ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനീതി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈശോപനിഷത്തില് മന്ത്രം 11 നമ്മൾ കടക്കുന്നത്. അപ്പോ കഴിഞ്ഞ ക്ലാസ്സിലെല്ലാം നമ്മൾ പറഞ്ഞു 9, 10, 11 രണ്ട് കാര്യങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഏത് രണ്ട് കാര്യങ്ങളാണ്? ഇവിടെ രണ്ട് വാക്കുകളാണ് കൂടുതലായിട്ട് നമ്മൾ ഡീറ്റെയിൽസ് കാണുന്നത്. ആ രണ്ട് വാക്കുകളെ വിദ്യ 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 അവിദ്യ. വിദ്യ അതെ, വിദ്യയും അവിദ്യയും കുറിച്ചാണ് നമ്മൾ കണ്ടത്. അപ്പൊ 9ാമത്തെ മന്ത്രത്തിലും വിദ്യ പറഞ്ഞു. അവിടെ 9ാമത്തെ മന്ത്രത്തില് അവിദ്യ എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ള വിദ്യാഭ്യാസം, ഭൗതികമായിട്ടുള്ള ഉയർന്ന വിദ്യാഭ്യാസം, അവിടെ ആധ്യാത്മിക ജ്ഞാനം ഒന്നുമില്ലാത്ത ഭൗതികമായിട്ടുള്ള ജ്ഞാനം വളർത്തിയെടുക്കുന്നതാണ് അവിദ്യ. വിദ്യ എന്ന് പറഞ്ഞാൽ ആധ്യാത്മിക ജ്ഞാനം, തെറ്റായിട്ടുള്ള രീതിയിലുള്ള ആത്മീയ ജ്ഞാനം അത് വളർത്തുന്നതാണ്. ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടി തെറ്റായ രീതിയിൽ ആത്മീയ ജ്ഞാനം വളർത്തുന്നതാണ് വിദ്യ എന്ന് നമ്മൾ 9ാമത്തെ മന്ത്രത്തിൽ കണ്ടു. ഇനി 10ാമത്തെ മന്ത്രത്തിൽ എന്താണ് കണ്ടത്? വിദ്യയും അവിദ്യയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? വിദ്യ എന്ന് പറഞ്ഞാൽ ഏത് ജ്ഞാനമാണ്? യഥാർത്ഥ അറിവ്, കൃഷ്ണാവബോധം. കൃഷ്ണാവബോധം. അതെ, യഥാർത്ഥമായിട്ടുള്ള അറിവ്, കൃഷ്ണാവബോധത്തെ കുറിച്ചുള്ള ജ്ഞാനമാണ് വിദ്യ. അവിദ്യ എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി നമ്മൾ സ്വരൂപിക്കുന്ന ജ്ഞാനങ്ങളെല്ലാം അവിദ്യയിൽ പെടുന്നു. ഇനി 10ാമത്തെ മന്ത്രത്തില് ഇതേ വിദ്യ അവിദ്യ, ഈ 10ാമത്തെ മന്ത്രത്തിലുള്ള വിദ്യാവിദ്യയും 11ാമത്തെ മന്ത്രത്തിലുള്ള വിദ്യാവിദ്യയും 10ാമത്തെ മന്ത്രത്തിൽ പറയുന്നതും തമ്മില് സാമ്യമുണ്ട്. അതായത് ഇവിടെ പറയുന്ന വിദ്യ എന്ന് പറയുന്നതും എന്ത് തന്നെയാണ്? യഥാർത്ഥ അറിവ്, ആത്മീയമായിട്ട് ഉള്ള കൃഷ്ണാവബോധത്തെ കുറിച്ചുള്ള അറിവ് തന്നെയാണ് ഇവിടെ വിദ്യ എന്ന് പറയുന്നത്. അവിദ്യ എന്ന് പറയുന്നത് നമ്മുടെ ശരീരം നിലനിർത്താൻ വേണ്ടി നമ്മൾ സ്വരൂപിക്കുന്ന ജ്ഞാനം. ശരീരം നിലനിർത്താൻ എന്തെല്ലാം ജ്ഞാനം വേണം? ഭൗതിക ജ്ഞാനം, ശരീരം നിലനിർത്താനുള്ള ഭൗതിക ജ്ഞാനം, അതാണ് അവിദ്യ എന്ന് പറയുന്നത്. അപ്പൊ ഈ മന്ത്രം എന്താണെന്ന് നോക്കാം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. ഇപ്പൊ കൃഷ്ണനെ കുറിച്ച് അറിവില്ലാത്ത 2 തരം ആളുകളെ കുറിച്ചാണ് മന്ത്രം 9ൽ പറഞ്ഞത്. വിദ്യയും അവിദ്യയും. രണ്ടുപേർക്കും, വിദ്യ എന്ന് പറയുന്നതും അവിദ്യ എന്ന് പറയുന്നവർക്ക് രണ്ടുപേർക്കും കൃഷ്ണനെ കുറിച്ച് അറിയില്ല 9ാമത്തെ മന്ത്രത്തിൽ. ഇനി അജ്ഞതയും തെറ്റായ അറിവും വളർത്തിയതിന്റെ ഫലങ്ങളെ കുറിച്ചാണ് 9ാമത്തെ മന്ത്രത്തിൽ വിവരിച്ചത്. അപ്പൊ ഇവർ രണ്ടുപേരുടെ ഫലം എന്താണ് നമ്മൾ കണ്ടത്? 9ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞ വിദ്യയും അവിദ്യയും ലൂടെയും കിട്ടിയ അറിവ് കിട്ടിയവരുടെ ഫലം എന്താണ്? 9ാം മന്ത്രത്തിലുള്ള ഫലം. ഹരേ കൃഷ്ണ. 9ാമത്തെ മന്ത്രത്തില് വിദ്യയും അവിദ്യ എന്ന് പറയുന്നത് രണ്ട് കൃഷ്ണനെ കുറിച്ചുള്ള ഒരു ജ്ഞാനവും കൊടുക്കുന്നില്ല. വിദ്യ എന്ന് പറഞ്ഞാലും തെറ്റായിട്ടുള്ള ആത്മീയ ജ്ഞാനമാണ് കൊടുക്കുന്നത്. അവിദ്യ എന്ന് പറഞ്ഞാൽ ഭൗതിക ജ്ഞാനം മാത്രം. ഇത് രണ്ടും മാത്രം സ്വരൂപിക്കുമ്പോൾ കിട്ടുന്ന ഫലം എന്താ? അജ്ഞത. അജ്ഞതയിൽ പെട്ടത് കൊണ്ട് നമ്മൾ എങ്ങോട്ട് പോകുന്നു?
അന്ധകാരത്തിലേക്ക്. അന്ധകാരത്തിലേക്ക് പതിക്കുകയാണ് ചെയ്യുന്നത്. ജനന മരണ ചക്രത്തിൽ പെട്ട് അന്ധകാരത്തിലേക്ക് പതിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് 9ാം മന്ത്രത്തിലുള്ള ഫലത്തെ കുറിച്ച് വിവരിച്ചു. ഇനി 10ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞു ഈ രണ്ട് അറിവും വ്യത്യസ്ത അറിവുകളാണ്. അപ്പൊ ഈ രണ്ട് വ്യത്യസ്തമായിട്ടുള്ള ഫലമാണ് ഈ രണ്ടറിവും തരുന്നത്. വിദ്യയും അവിദ്യയും വ്യത്യസ്ത ഫലം തരുന്നു. വിദ്യ എന്ന് പറഞ്ഞാൽ ഇവിടെ പറയുന്ന വിദ്യ ഏതാണ്? മന്ത്രം 10ൽ പറയുന്ന വിദ്യ യഥാർത്ഥമായിട്ടുള്ള കൃഷ്ണനെ കുറിച്ചുള്ള കൃഷ്ണാവബോധമാണ് 10ാം മന്ത്രത്തിൽ പറയുന്ന വിദ്യ. അവിദ്യ എന്ന് പറഞ്ഞാൽ ഭൗതിക ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടി സ്വരൂപിക്കുന്ന ജ്ഞാനം. അതാണ് ആ അറിവ്. ആ അറിവും എങ്ങനെയാണ് ഫലം? രണ്ടുപേർക്കും രണ്ട് ഫലമാണ്. ഭൗതിക ജ്ഞാനം മാത്രം സ്വരൂപിക്കുകയാണെങ്കിൽ എന്തായിരിക്കും ഫലം? അന്ധകാരം. എന്നാൽ ആത്മീയ ജ്ഞാനം, യഥാർത്ഥ ആത്മീയ ജ്ഞാനമായ കൃഷ്ണാബോധമാണ് നമ്മൾ നേടുന്നതെങ്കിൽ നമുക്ക് ജനന മരണത്തിൽ നിന്നും മുക്തി നേടാം. പിന്നെ ഈ അന്ധകാരത്തിൽ പെടേണ്ടി വരില്ല എന്നുള്ള ഫലമാണ് മന്ത്രം 10ൽ നമ്മൾ കണ്ടു. ഇനി 11ാമത്തെ മന്ത്രം എന്താണെന്ന് നോക്കാം. ഭൗതിക ശക്തിയെ മറികടന്ന് മരണമില്ലായ്മ കൈവരിക്കുന്നതിന് ഭൗതികവും ആത്മീയവുമായ അറിവിന്റെ ആപേക്ഷിക സ്ഥാനങ്ങൾ എങ്ങനെ അറിയണമെന്ന് വിവരിക്കുന്നു. വിദ്യാം ച യസ് തദ്വേദോ ഭയം സഹ അവിദ്യയാ മൃത്യും തീർത്വാ വിദ്യയാമൃതമശ്നുതേ. വിദ്യാം ച യസ് തദ്വേദോ ഭയം സഹ അവിദ്യയാ മൃത്യും തീർത്വാ വിദ്യയാമൃതമശ്നുതേ. വിദ്യാം ച യസ് തദ്വേദോ ഭയം സഹ അവിദ്യയാ മൃത്യും തീർത്വാ വിദ്യയാമൃതമശ്നുതേ. ഇവിടെ പറയുന്ന വിദ്യയും അവിദ്യയും. വിദ്യ എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ട് ശരീരം നിലനിർത്താൻ വേണ്ടി നമ്മൾ സ്വരൂപിക്കുന്ന ജ്ഞാനമാണ് വിദ്യ. വിദ്യ എന്ന് പറഞ്ഞാൽ യഥാർത്ഥമായിട്ട് കൃഷ്ണാവബോധം വളർത്തുന്ന ജ്ഞാനമാണ് വിദ്യ. അവിദ്യ എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ള ശരീരം നിലനിർത്താൻ വേണ്ടി കിട്ടുന്ന ജ്ഞാനമാണ് അവിദ്യ. അപ്പം ഇത് കേൾക്കുമ്പോൾ നമുക്ക് എന്താ തോന്നുക? വിദ്യയാണോ വേണ്ടത്, അവിദ്യയാണോ വേണ്ടത്? വിദ്യ. നമ്മൾ തോന്നും വിദ്യ വേണമെന്ന്. പക്ഷെ ഈ മന്ത്രത്തിൽ പറയുന്നത് രണ്ടും വേണം എന്ന് പറയുന്നു. അജ്ഞാനത്തിന്റെയും ജ്ഞാനത്തിന്റെയും പ്രക്രിയകൾ ഒരേ സമയം അറിയുന്നവന് മാത്രമേ ജനന മരണ ചക്രത്തെ അതിക്രമിച്ച് അമൃതത്വം ആസ്വദിക്കാനാവും. അപ്പൊ ഇത്രയും നേരം നമ്മൾ പറഞ്ഞത് അജ്ഞാനം സ്വീകരിച്ചാൽ നമ്മൾ അന്ധകാരത്തിൽ പോകും, യഥാർത്ഥ ജ്ഞാനം സ്വീകരിച്ചാലേ ജനന മരണ ചക്രത്തിൽ നിന്ന് മുക്തി നേടാൻ സാധിക്കൂ എന്നാണ് പറഞ്ഞത്. പക്ഷെ ഈ മന്ത്രത്തിൽ എന്താ പറയുന്നത്? രണ്ടും ഒരേ സമയം അറിയണം എന്നാണ് ഇവിടെ പറയുന്നത്. അജ്ഞാനത്തിന്റെയും ജ്ഞാനത്തിന്റെയും പ്രക്രിയകൾ ഒരേ സമയത്ത് അറിയുന്നവന് മാത്രമേ ജനന മരണ ചക്രത്തെ അതിക്രമിച്ച് അമൃതത്വം ആസ്വദിക്കാനാവൂ. അപ്പൊ എന്തുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ പറഞ്ഞത്? എന്തിനാണ് നമ്മള് ഈ അജ്ഞാനം വളർത്തണം എന്ന് പറയാനുള്ള കാരണം എന്താണ്? അപ്പൊ അതിന് ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോ നമുക്ക് ഭക്തിയുത സേവനം ചെയ്യണം. ഭക്തിയുത സേവനം എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്? ശ്രവണം, കീർത്തനം, വിഷ്ണുസ്മരണം, പാദസേവനം, അങ്ങനെ 9 തരം ഭക്തിയുത സേവനങ്ങൾ നമുക്കറിയാം. അതിൽ നമ്മൾ നിരന്തരം എല്ലാ ദിവസവും നാമം ജപിക്കണം. നമുക്ക് ഇത് യമനിയമങ്ങൾ പാലിച്ച് ഭക്തി സാധന കൃത്യമായിട്ട് ചെയ്യണം. കൂടാതെ വൈഷ്ണവ കലണ്ടർ പ്രകാരമുള്ള ഉപവാസങ്ങൾ, ഏകാദശി, ജന്മാഷ്ടമി, കൂടാതെ മറ്റു പല ഉപവാസങ്ങളും നമുക്ക് എടുക്കണം. അപ്പൊ ഇതെല്ലാം ചെയ്യണമെങ്കിൽ എന്ത് വേണം? എന്ത് വെച്ചാണ് ഇതെല്ലാം ചെയ്യുന്നത്? നമ്മുടെ ശരീരം വെച്ചിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. നാമം ജപിക്കുന്നതും എല്ലാം ശരീരം വെച്ചിട്ട് ചെയ്യുന്നു. അപ്പൊ ഈ ശരീരം വെച്ച് നമുക്ക് ഇതെല്ലാം കൃത്യമായി ചെയ്യാണമെങ്കിൽ ശരീരത്തിന് ആരോഗ്യം വേണം. അപ്പൊ ശരീരത്തിന് ആരോഗ്യം വേണമെങ്കിൽ എന്ത് വേണം? ശരീരത്തെ നമ്മൾ ആരോഗ്യമായിട്ട് നിലനിർത്തണം. ആരോഗ്യമായി നിലനിർത്തണമെങ്കിൽ നമുക്ക് ശരീരത്തിന് ആഹാരം, നല്ല ആരോഗ്യപരമായിട്ട് ശരീരം നിലനിർത്താനുള്ള നല്ല ആഹാരം കിട്ടണം. അപ്പൊ ഈ ആഹാരം എവിടുന്നാ കിട്ടുക? നമ്മൾ എങ്ങനെയാണ് ഫുഡ് കഴിക്കുക? കർമ്മം കൊണ്ട്. നമ്മള് കുക്ക് കഴിക്കുമല്ലേ? ഇപ്പം എല്ലാ സാധനങ്ങൾ വാങ്ങിച്ച്, കടയിൽ പോയി സാധനം വാങ്ങിച്ച് വീട്ടിൽ ഉണ്ടാക്കി കഴിക്കണം. അപ്പൊ കടയിൽ പോയി സാധനം വാങ്ങിക്കണമെങ്കിൽ നമ്മുടെ കയ്യിൽ പൈസ വേണം.
കയ്യില് പൈസ വേണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ അധ്വാനിക്കണം. നമ്മൾ അധ്വാനിക്കണം. ഈ ഭൗതിക ലോകത്ത് അധ്വാനിക്കണം. അപ്പൊ നമ്മൾ ജോലി ചെയ്താലേ നമുക്ക് പൈസ കിട്ടുകയുള്ളൂ. അപ്പൊ ഈ ജോലി കിട്ടണമെങ്കിൽ എന്തറിയണം? വിദ്യ വേണം. വിദ്യ. നമുക്ക് ഭൗതികമായിട്ടുള്ള ജ്ഞാനം വെച്ചിട്ടാണ് നമുക്ക് ജോലി കിട്ടുക. അപ്പൊ ആ ഭൗതിക കാര്യങ്ങൾ നമ്മൾ അറിയണം. അതാണ് ഇവിടെ പറയുന്നത്, നമ്മളൊരു ബാലൻസ് ചെയ്തത് കൊണ്ടുപോകണം എന്ന് പറഞ്ഞ് നമ്മൾ ജ്ഞാനം മാത്രമോ കൃഷ്ണാബോധത്തിലുള്ള കാര്യമല്ല, അതുകൊണ്ട് ഞാൻ അതൊന്നും പഠിക്കില്ല, എനിക്ക് അതൊന്നും വേണ്ട എന്നല്ല. ഇപ്പൊ ഒരു ഗൃഹസ്ഥാശ്രമി ആകുമ്പോൾ നമുക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. നമ്മുടെ കുടുംബത്തെ നിലനിർത്തി കൊണ്ടുപോകണം. ആം, കൂടാതെ കുടുംബത്തിലുള്ളവരുടെ ഓരോ വ്യക്തികളെയും നല്ല രീതിയിൽ കൃഷ്ണാബോധത്തിൽ കൊണ്ടുവരാൻ അവരെയും നല്ല രീതിയിൽ നമുക്ക് നോക്കണം. അങ്ങനെ പല ഉത്തരവാദിത്തങ്ങൾ നമ്മളെ സമൂഹത്തില് ഉണ്ട്. അപ്പൊ അതെല്ലാം നമുക്ക് ചെയ്യണമെങ്കിൽ ഭൗതിക ജ്ഞാനം വേണം. ഇപ്പൊ മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പൊ ഈ ഒരു കമ്പ്യൂട്ടർ അല്ലെങ്കിൽ ഫോൺ, ഈ ഇതൊന്നും നമുക്ക് അറിയേണ്ട ആവശ്യമില്ല. ഇതൊക്കെ ഭൗതികമായിട്ടുള്ള വസ്തുക്കളല്ലേ, എന്തിനാ ഇത് അറിയേണ്ടത്? പക്ഷെ ആ വസ്തു കൊണ്ട് നമുക്ക് ആധ്യാത്മിക ജ്ഞാനം ലഭിക്കാനായിട്ട് ആ വസ്തുവിന്റെ ജ്ഞാനം വേണമല്ലോ. നമുക്ക് എങ്ങനെയാണ് സൂം എടുക്കേണ്ടത്, സൂമിൽ കയറിയിട്ട് എങ്ങനെ മ്യൂട്ട് ചെയ്യണം, എങ്ങനെ അൺമ്യൂട്ട് ചെയ്യണം, അപ്പൊ ഇതൊക്കെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ അത് നമ്മൾ അറിവ്, ആ ഭൗതിക അറിവും കൂടെ ഉണ്ടെങ്കിലേ നമുക്ക് ആധ്യാത്മികമായിട്ട് ഉള്ള ഈ കാര്യങ്ങൾ കേൾക്കാനൊക്കെ സാധിക്കുന്നുള്ളൂ. ഓൺലൈൻ ആയിട്ടുള്ള ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്, ആ ജ്ഞാനവും അജ്ഞാനവും വേണം. അജ്ഞത എന്ന് പറയുന്ന ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ ശരീരം നിലനിർത്താൻ വേണ്ടിയുള്ള ജ്ഞാനം. ആ ജ്ഞാനവും ആണ് അജ്ഞാനം എന്ന് ഇവിടെ ഉദ്ദേശിക്കുന്നത്. രണ്ടും വേണം. നമ്മുടെ ആധ്യാത്മിക ജ്ഞാനം മാത്രമല്ല, ഈ കാര്യങ്ങൾ നമ്മൾ അറിയണം. അതാണ് ഒരേ സമയം അറിയുന്നവന് മാത്രമേ ജനന മരണ ചക്രത്തെ അതിക്രമിച്ച് അമൃതത്വം ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ആധ്യാത്മിക ജ്ഞാനം ഒരു ജീവിതം നയിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ശരീരമുണ്ടെങ്കിലേ ആ ജീവിതം നയിക്കാൻ പറ്റൂ. പക്ഷെ ഈ ശരീരം എങ്ങനെയാണ്? നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് നമ്മൾ ഭഗവത് ഭക്തിയുത സേവനം ചെയ്യാണ്. അതാണ് യുക്താഹാര വിഹാരസ്യ. നമ്മുടെ എല്ലാം നിയന്ത്രിക്കുകയാണ്. നമ്മളെ ആഹാരചര്യകളും നമ്മളെ ഉറക്കം, എല്ലാ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് നമ്മൾ ഭഗവാനുമായി കണക്ട് ചെയ്യണം. എന്ന് പറഞ്ഞാൽ ഒരു ഇന്ദ്രിയം നമ്മൾ ഉപയോഗിക്കാതിരിക്കുകയാണോ? ഇല്ല, ഭൗതികമായിട്ടുള്ള കാര്യമാണ്. എന്റെ നാവ് കഴിക്കാനൊന്നും ഞാൻ ഒന്നും കഴിക്കില്ല, ഞാൻ വേറെ ഒന്നും ചെയ്യില്ല, കാരണം എനിക്ക് ആധ്യാത്മികമായിട്ടുള്ള കാര്യം മാത്രം മതി എന്ന് നമുക്ക് ഇരിക്കാൻ പറ്റുമോ? ഇല്ല. നമുക്ക് ശരീരം നിലനിർത്തണമെങ്കിൽ നമുക്ക് കഴിക്കണം എന്നുണ്ടെങ്കിൽ, പക്ഷെ നമ്മൾ അത് എന്ത് ചെയ്യും? എങ്ങനെയായിരിക്കും നമ്മൾ കഴിക്കുക? നമ്മുടെ നാവിന് നമ്മുടെ വയറും നിറയ്ക്കാനായിട്ട് നമ്മൾ എങ്ങനെ കഴിക്കും? ഹരേ കൃഷ്ണ. നമ്മൾ എന്ത് ആഹാരമാണ് കഴിക്കുക? പ്രസാദമായിട്ട് കഴിക്കുകയാണ്. പ്രസാദമായി കഴിക്കുക എന്ന് വെച്ചാൽ ആ ഭൗതികമായിട്ടുള്ള വസ്തുവിനെ നമ്മളത് ശുദ്ധീകരിക്കുകയാണ് ചെയ്തത്. അതിനെ ശുദ്ധീകരിക്കുക എന്ന് പറഞ്ഞാൽ അത് ഭഗവാന്റെ പ്രസാദമായി, ഭഗവാൻ കഴിച്ചതിന്റെ ബാക്കിയായിട്ട് നമ്മൾ കഴിക്കുകയാണ്. അപ്പൊ അത് ആത്മീയമായി മാറി. അപ്പൊ ഭൗതിക വസ്തുക്കളെ ആത്മീയമായി മാറ്റാനും നമുക്കറിയണം. നമ്മൾ ഒരു ഭൗതിക വസ്തു ഉപയോഗിക്കാതിരിക്കുകയല്ല, അതല്ല നമ്മൾ എന്താ ചെയ്യേണ്ടത്? അതിനെല്ലാം ആത്മീയമാക്കി മാറ്റുകയാണ് ചെയ്യേണ്ടത്. അപ്പോ ഇവിടെ അജ്ഞാനത്തിന്റെ ആവശ്യകത, പ്രധാനപ്പെട്ട ഒന്ന്, നമ്മുടെ ശരീരം നിലനിർത്തണം. ശരീരം നിലനിർത്താൻ നമുക്ക് അജ്ഞാനം ആവശ്യമാണ്. കാരണം നമ്മുടെ ശരീരം ഭൗതിക ഘടകങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ്. അപ്പൊ ഈ ഭൗതികമായിട്ടുള്ള വസ്തുവിനെ നിലനിർത്താൻ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. പിന്നെ അവിദ്യ മനസ്സിലാക്കേണ്ട മറ്റൊരു കാരണം എന്തിനാന്ന് വെച്ചാൽ, ഈ അവിദ്യ നമ്മൾ മനസ്സിലാക്കിയാലേ, ഈ അവിദ്യയൊക്കെ കൂടുതൽ അറിയുമ്പോഴാണ് നമ്മൾ അറിയുന്നത്, എത്ര അപകടകരമായിട്ടുള്ളതാണ് ഈ ഭൗതികമായിട്ടുള്ള ലോകം. ഈ ഭൗതിക ലോകം ഇത്രയും അപകടമാണ്. അപ്പോൾ നമ്മുടെ ആത്മീയ ജ്ഞാനത്തിന്റെ വലിപ്പത്തെ കുറിച്ച് നമുക്ക് മനസ്സിലാവും. നമുക്ക് ആ ഒരു കമ്പാരിസൺ കിട്ടും. നമുക്ക് ദൃഢനിശ്ചയത്തോടു കൂടി ആത്മീയ ജ്ഞാനം സ്വീകരിച്ച് ജനന മരണ ചക്രത്തിൽ നിന്ന് മുക്തി നേടാനുള്ള ആ തീവ്രമായിട്ടുള്ള ആഗ്രഹം വരണമെങ്കിൽ അജ്ഞാനം എത്ര അപകടമാണ് എന്നുള്ള ഒരു തിരിച്ചറിവുണ്ടാകണം. അജ്ഞാനത്തിൽ നിൽക്കുമ്പോഴേ നമുക്ക് ആ ഒരു തിരിച്ചറിവ് ഉണ്ടാകുന്നുള്ളൂ. ഈ ലോകത്തിൽ എന്തെല്ലാം അപകടങ്ങളാണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് കൂടുതൽ കൂടുതൽ മനസ്സിലാക്കും. അപ്പൊ ഇങ്ങനെ ഒരു
അവസരമുണ്ട്, എനിക്ക് ഇതിൽ നിന്ന്, ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് രക്ഷ നേടാൻ ഒരു അവസരമുണ്ട്, അത് കൃഷ്ണാവബോധമാണ് എന്നുള്ള തിരിച്ചറിവ് നമുക്കപ്പോൾ വരും. അപ്പം ഈ ഭൗതികതയിൽ മുങ്ങിക്കിടക്കുന്ന ഒരുപാട് ഉദാഹരണങ്ങൾ ശ്രീമദ് ഭാഗവതത്തിൽ ഒരുപാട് രാജാക്കന്മാരുടെ കഥകൾ വരുന്നുണ്ട്. അവരെയൊക്കെ ഉദാഹരണം വെച്ച് എല്ലാം ഉപേക്ഷിച്ച് ഭൗതികതയിൽ നിന്ന് എത്ര ആസ്വദിച്ച് കുറെ ആസ്വദിക്കുമ്പോഴായിരിക്കും ഇതിലൊന്നും ഒരു തൃപ്തിയും കിട്ടുന്നില്ല എന്ന് അവർ മനസ്സിലാക്കും. അപ്പോഴാണ് അവർ എല്ലാം ഉപേക്ഷിച്ച് ആത്മീയതയിലേക്ക് പോകുന്നു. അപ്പൊ അങ്ങനെ പല ഉദാഹരണങ്ങൾ നമുക്ക് ശ്രീമദ് ഭാഗവതത്തിൽ നിന്ന് മനസ്സിലാക്കാം. എത്ര അപകടകരമാണ് ഭൗതിക ജീവിതം എന്നും. ഓരോ സ്റ്റെപ്പും അപകടമാണ്. ഇന്ന് നാളെ എന്ത് സംഭവിക്കും എന്നൊന്നും അറിയുന്നില്ല, നമ്മൾ അറിയുന്നില്ല. ഒരു കുഴപ്പമില്ല എന്ന് വിചാരിച്ച് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. പക്ഷെ അതെല്ലാം മിഥ്യാധാരണയാണ്. എന്തും ആർക്കും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. ഓരോ നിമിഷവും ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് നടക്കേണ്ടതാണ്. ആ ജ്ഞാനം നമ്മൾ കിട്ടുമ്പോഴേ ഈ ലോകം ഈ ലോകത്തെക്കുറിച്ചും അറിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് ആത്മീയ ജ്ഞാനം എത്ര വലുതാണ്. അപ്പൊ ആ ഒരു പ്രാധാന്യവും തീവ്രമായിട്ട് ഭക്തി ചെയ്യാനും അവിദ്യയും നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ തന്നെ എത്ര പേരാണ് യുദ്ധത്തിലൊക്കെ അവര് സുഖമായിട്ട് ജീവിച്ചുകൊണ്ടിരുന്നപ്പോ പെട്ടെന്ന് യുദ്ധം വരികയും അവരുടെ ജീവിതം ഓരോ ദിവസവും പേടിച്ചാണ് ജീവിതം നയിക്കേണ്ടി വരുന്നത്. അങ്ങനെയുള്ള ലോകമാണ് ഈ ദുഃഖാലയം. അപ്പൊ അത് മനസ്സിലാക്കി നമുക്ക് എന്നാൽ മരണമില്ലാത്ത ഒരു ലോകമുണ്ട് എന്നും അവിടെ പോകാനായിട്ടുള്ള ഒരു പ്രക്രിയ ഉണ്ട് എന്നും മനസ്സിലാക്കി ഈ ഒരു പ്രക്രിയയിൽ ദൃഢനിശ്ചയത്തോടു കൂടി മുന്നോട്ട് പോകാനായിട്ട് അവിദ്യ സമ്പാദിക്കുമ്പോൾ അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് കൂടെ നമുക്ക് കിട്ടും. പിന്നെ അവിദ്യ സമ്പാദിക്കുന്നതിന്റെ മറ്റൊരു കാര്യം തെറ്റേത് ശരിയേത് എന്നുള്ള വേർതിരിച്ചറിയാനും സാധിക്കും. അവിദ്യയിൽ പല കാര്യങ്ങളും നമുക്കിപ്പോ മനസ്സിലാവും. ഈ കാര്യങ്ങളെല്ലാം നമുക്ക് തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത് എന്ന്. അപ്പൊ തെറ്റും ശരിയും തിരിച്ചറിയാൻ ജ്ഞാനവും വേണം, അജ്ഞാനവും വേണം. അജ്ഞാനം മാത്രം പോരാ, ജ്ഞാനവും മാത്രം പോരാ, രണ്ടും ഒരേ സമയം അറിയണം എന്നാണ് നമുക്ക് ഈ മന്ത്രത്തിലൂടെ വ്യക്തമാക്കി തരുന്നത്. അപ്പൊ നമ്മള് ഒരു ആഹാരം ഉണ്ടാക്കുമ്പോ ഉപ്പ് അത് കറക്റ്റ് ഒരുപാട് കൂടാനും പാടില്ല അല്ലെ? ഉപ്പിടുമ്പോ ഉപ്പ് കൂടാനും പാടില്ല, തീരെ കുറയാനും പാടില്ല. അപ്പൊ ആവശ്യത്തിനുള്ള ഉപ്പ്, അതേപോലെ ആവശ്യത്തിനുള്ള അജ്ഞാനവും വേണം. എന്നാൽ ജ്ഞാനം ആവശ്യത്തിൽ കൂടിയാലും കുഴപ്പമില്ല. ജ്ഞാനം അത്രയും കൂടുതൽ ജ്ഞാനം നമ്മൾ ആർജിക്കണം. അങ്ങനെ ഭക്തിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കും. എന്നാൽ അജ്ഞാനം ആവശ്യത്തിന് മാത്രം. അങ്ങ് ഒരുപാട് ഭൗതിക വിദ്യാഭ്യാസം കൂടിയാൽ എന്താ സംഭവിക്കുക? അതിന് നമ്മൾ 2 ഉപമകൾ 9ാമത്തെ മന്ത്രത്തിൽ കണ്ടു. ഒരുപാട് ഭൗതിക വിദ്യാഭ്യാസം സമ്പാദിക്കുമ്പോ അവരെ എങ്ങനെയാണ് ഉപമിച്ചിരിക്കുന്നത്? ഭൗതികമായിട്ട് വലിയ പൊസിഷനിലൊക്കെ ഇരിക്കുന്നു, അത് മാത്രമാണ് എല്ലാം എന്ന് ചിന്തിക്കുന്നു. അപ്പൊ അവരെ ഉപമിച്ചിട്ടുണ്ട് നമ്മള് 9ാം മന്ത്രത്തിൽ പറഞ്ഞു. മൂർഖൻ പാമ്പിന്റെ ഫണത്തിലുള്ള രത്നത്തെ പോലെയാണ്. ഹരിബോൾ. പിന്നെ ഒരു ഉപമയും കൂടെ ഉണ്ട്, അലങ്കരിക്കുന്നത് പോലെ അല്ലെ? അതാണ്. അപ്പൊ അജ്ഞാനം ഒരുപാട് അത് മാത്രം എന്ന് ചിന്തിച്ച് ജീവിക്കുന്നത് അന്ധകാരത്തിലേക്ക് പോവുകയുള്ളൂ. ഈ പറഞ്ഞ പോലെ മൂർഖൻ പാമ്പിന്റെ ഫണത്തിലുള്ള രത്നം പോലെയാണ്, അപകടകാരികളാണ്. അജ്ഞാനം വേണം, ആവശ്യത്തിന് അജ്ഞാനം വേണം. അപ്പൊ നമുക്ക് ഭൗതിക ജ്ഞാനവും വേണം, കൂടാതെ ആത്മീയ ജ്ഞാനവും വേണം. ആത്മീയജ്ഞാനം മാത്രം പോരാ, ഭൗതിക ജ്ഞാനം ആവശ്യത്തിനും വേണം. കാരണം എന്നാലേ നമുക്ക് ശരീരം നിലനിർത്താൻ പറ്റൂ. ആ ശരീരം കൊണ്ടേ നമുക്ക് ഭക്തിയുത സേവനം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ജീവിതത്തെക്കുറിച്ചുള്ള സമതുലിതമായ വീക്ഷണം. നാം വിദ്യയുടെ പ്രക്രിയയിൽ ഏർപ്പെട്ടിരിക്കണമെന്ന് ലോകത്തിന്റെ ദുരിതങ്ങൾ നമ്മൾ ഓർമ്മിപ്പിക്കുന്നു. നേരിട്ടുള്ള അറിവ്, പരോക്ഷം എന്നിവ രണ്ടും ഉണ്ടായിരിക്കണം. ഉദാഹരണത്തിന്, ജീവിതം മോശമാണെന്ന് നിങ്ങൾ കരുതുന്നുവെങ്കിൽ നിങ്ങൾ അതിനെ നിരാകരിക്കാൻ തുടങ്ങുകയും ഒരു അവ്യക്തിഗതവാദിയായി മാറുകയും ചെയ്യും. ഇതാണ് ഒരു എക്സ്ട്രീമിൽ ചില ആൾക്കാർ പോകുന്നതാണ്. ഈ ഭൗതിക ജീവിതത്തിൽ കുറെ ജീവിച്ചു കഴിയുമ്പോൾ എല്ലാത്തിലും മടുപ്പ് തോന്നും, ഒരു സംതൃപ്തിയും കിട്ടുന്നില്ലല്ലോ. അപ്പൊ അവര് ആത്മീയ വഴിയിൽ പോകും. പക്ഷെ അവര് പോകുന്ന ആത്മീയ വഴി എങ്ങനെയുള്ളതായിരിക്കും? തെറ്റായിട്ടുള്ള വഴിയിലേക്കായിരിക്കും പോവുക. കൂടുതൽ ദൈവത്തെക്കുറിച്ച് മനസ്സിലാക്കാനായിട്ട് പോകുന്നതാണ്, പക്ഷെ അവരുടെ പാത്ത് തെറ്റാണ്. അവരെ അവസാനം എവിടെയാണ് വന്ന് പെടുക? അവ്യക്തഗതവാദിയായി മാറും, ചിലപ്പോൾ മായാവാദികളായി മാറും. അപ്പൊ അത് തെറ്റായിട്ടുള്ള വഴിയാണ്.
പിന്നെ മറ്റൊരു ഉദാഹരണം, ചില ആൾക്കാര് ജീവിതം വളരെ നല്ലതാണ്. ഈ ഭൗതിക ജീവിതം ഞാൻ ആസ്വദിക്കുകയാണ്, ഞാൻ എന്റെ കുടുംബം, എന്റെ ബന്ധുക്കൾ എല്ലാവരുമായിട്ട് നല്ല സന്തോഷത്തോടു കൂടി പോവുകയാണ്. അതിന്റെ കൂടെ അവര് കുറച്ച് കൃഷ്ണനെയും കൂടെ ചേർക്കും. കൃഷ്ണൻ, ആ, കൃഷ്ണനെ എനിക്ക് ഇഷ്ടമാണ്, ഭഗവാനെ ആരാധിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ അവര് ഭഗവാനെ ആരാധിക്കുമെങ്കിലും അവർക്ക് കൂടുതൽ ചായ്വ് എന്തിലാണ്, എന്ത് കാര്യത്തിലാണ് അവർക്ക് കൂടുതൽ ചായ്വുള്ളത്? ഭൗതിക കാര്യങ്ങൾക്കാണ്. എന്നാൽ കൂടെ കൃഷ്ണനെയും ഇഷ്ടമാണ്. അപ്പൊ ഇവർ കൃഷ്ണനെ തങ്ങളുടെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഭൗതിക രീതിയിൽ ആ ഭഗവാനെ എടുക്കും, വില കുറഞ്ഞ രീതിയിൽ എടുക്കും. എന്നിട്ട് അവരുടെ സ്വന്തം ആസ്വാദനത്തിന് വേണ്ടി മാത്രമായിരിക്കും ഭഗവാനെ ആരാധിക്കുകയൊക്കെ ചെയ്യുന്നത്. എനിക്ക് ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ കിട്ടണേ എന്നുള്ള രീതിയിൽ. എന്നാൽ എനിക്ക് കൃഷ്ണനെ വളരെ ഇഷ്ടമാണ്. അങ്ങനെ പോകുന്ന ഒരു ജീവിത രീതിയിലേക്കും പോകും. ഇത് രണ്ടും പ്രശ്നമാണ്. ഇങ്ങനെ പോകാൻ പാടില്ല. അങ്ങനെയുള്ളവർ ഒരു സഹജിയായി മാറും. അവസാനം സഹജിയ, അവര് സ്വന്തമായിട്ട് ആസ്വദിക്കുകയാണ് ചെയ്യുന്നത്. കൃഷ്ണന്റെ എന്താ കീർത്തനങ്ങളും എപ്പോഴും ഞാൻ കൃഷ്ണന്റെ ഗോപിയാണ് എന്ന് പറഞ്ഞ് നടക്കും. പക്ഷെ അവരൊക്കെ സഹജീവികളാണ്. അവർക്ക് ഭൗതികമായിട്ടുള്ള ഒന്നിലും നിയന്ത്രിക്കാനൊന്നും പറ്റില്ല. പക്ഷെ കൃഷ്ണനെ വളരെ ഇഷ്ടമാണ്. അപ്പൊ ഈ സഹജിയായി മാറാനും പാടില്ല. അപ്പൊ ജീവിതം വളരെ നല്ലതാണെങ്കിൽ കൃഷ്ണനെയും കൂടി ഇഷ്ടമാണ് എന്നുണ്ടെങ്കിൽ അവരെന്താ, ഈ ജീവിതം ഉപേക്ഷിക്കില്ല. ഭൗതിക ജീവിതം അതുപോലെ അവർക്ക് ഇന്ദ്രിയാസ്വാദനം വേണം. നിയമങ്ങളൊന്നും പാലിക്കില്ല, 16 മാല നാമജപം ഒന്നും ചെയ്യില്ല. എന്നാൽ കൃഷ്ണനെ വളരെ ഇഷ്ടമാണ്. എങ്ങനെയാണ് ഇഷ്ടപ്പെടുന്നത്? അവരുടെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി, സ്വന്തമായിട്ട് ആസ്വദിക്കാൻ വേണ്ടി അവർ കൃഷ്ണനോടുള്ള സ്നേഹം അവർ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അത് അപകടമാണ്. മറ്റൊരു തരത്തിലുള്ളവരെങ്ങനെയാണ്? ഭൗതിക ജീവിതത്തിലെ ഒരു താല്പര്യവും ഇല്ല, പക്ഷെ അവർ വഴിതെറ്റി ആത്മീയവാദമായി മാറും. എന്ത് ആത്മീയവാദമായിട്ടാണ് അവരെടുക്കുക? അത് മായാവാദികൾ, തെറ്റായിട്ടുള്ള ആത്മീയവാദികളായി മാറുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത് രണ്ടിനും സമചിത്തത പുലർത്തണം. ആത്മീയവാദം എന്ന് പറഞ്ഞാൽ അത് കൃഷ്ണാവബോധം മാത്രമേ ഉള്ളൂ. വേറെ ഒരു വഴിയില്ല. മറ്റൊരു ആത്മീയവാദത്തിനും ജനന മരണ ചക്രത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കാൻ സാധിക്കുകയില്ല. ഈ ഒരു വഴി മാത്രമേ ഈ യുഗത്തിൽ ഉള്ളൂ. ഈ യുഗത്തിൽ എന്നല്ല, എപ്പോഴും കൃഷ്ണാവബോധത്തിലൂടെ മാത്രമേ നമുക്കത് നേടാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോ മറ്റൊരു ലീലയുണ്ട്. ത്രേതായുഗത്തിലായിരുന്നപ്പോൾ ഒരിക്കൽ നാരദമുനി രാവണനെ കാണാനായിട്ട് ചെല്ലുന്നു. അപ്പോ ഇവര് തമ്മിൽ സംസാരിക്കുന്നു. സീതാദേവിയെ തിരിച്ച് കൊടുക്കുന്നതാണ് നല്ലത് എന്നൊക്കെ പറയുന്നു. രാവണൻ ദേഷ്യം വന്ന ഉടനെ വാളെടുത്ത് നാരദന്റെ ശരീരത്തിൽ ഇങ്ങനെ വെട്ടാനായിട്ട് നോക്കുകയാണ്. പക്ഷെ ശരീരത്തിൽ ഇങ്ങനെ വാള് വീശുമ്പോൾ എന്താ, ഈ ഒരു പുകയില്, നമ്മള് വായുവില് വാള് വീശുന്ന പോലാണ് നാരദന്റെ ശരീരത്തിലൂടെ വാള് പോകുന്നത്. ശരീരം കുത്തി നോവിക്കുന്നില്ല, മുറിഞ്ഞു പോകുന്നില്ല. അപ്പൊ നാരദന്റെ ശരീരം ആത്മീയ ശരീരമാണ്. ആ ശരീരം ഉള്ളത് കൊണ്ട് ഈ വാളുകളൊന്നും ഏൽക്കില്ല, അല്ലെ? നൈനം ചിന്തന്തി ശസ്ത്രാണി. അതുപോലെ ആ ശരീരത്തില് ആ വാള് മുന ഏൽക്കുന്നില്ല. രാവണന് അതിശയിച്ചു പോയി. രാവണൻ വീണ്ടും വീണ്ടും അത് ചെയ്തിട്ടും നാരദന് ഒന്നും സംഭവിക്കുന്നില്ല. അപ്പൊ രാവണൻ ചോദിക്കും, എങ്ങനെയാണ് ഇങ്ങനെ ഒരു ശരീരം കിട്ടിയത്? ഞാൻ ഈ ശരീരം കിട്ടാനായിട്ട്, ഇങ്ങനെ മരണമില്ലാത്ത അവസ്ഥ കിട്ടാനായിട്ട് ഒരുപാട് തപശ്ചര്യകൾ ചെയ്തു. അപ്പൊ നാരദൻ പറയും, വളരെ എളുപ്പമാണ് ഈ ഒരു ശരീരം ലഭിക്കാൻ. നീ ആരെ ഭജിച്ചാ മതി എന്ന് പറയും. രാവണനോട് നാരദൻ പറയും, ആരെ ഭജിക്കാൻ? രാവണൻ ആരെയാണ് ഭജിക്കാൻ പറയേണ്ടത്? ആരെ ഭജിച്ചാലേ ഇങ്ങനൊരു ശരീരം കിട്ടും? ഇപ്പം രാവണന്റെ ശത്രു ആരാണ്? ശ്രീരാമൻ. അപ്പൊ ശ്രീരാമനെ ഭജിക്കാൻ പറയും. ഇത് രാവണന് പറ്റുമോ? ഇല്ല. അപ്പം ശ്രീരാമൻ, അല്ലെങ്കിൽ നമ്മുടെ വിഷ്ണു തത്വം, മുകുന്ദന് മാത്രമേ നമ്മളെ മുക്തി തരാൻ സാധിക്കുകയുള്ളൂ. അതാണ് കൃഷ്ണാവബോധത്തിന് മാത്രമേ നമുക്ക് ജനന മരണമില്ലാത്ത ഒരവസ്ഥ തരാനായിട്ട് സാധിക്കുകയുള്ളൂ. ഭൗതികമായിട്ടുള്ള ഒരു കാര്യത്തിനും നമുക്ക് മരണമില്ലാത്ത അവസ്ഥ തരാൻ സാധിക്കുകയില്ല. മറ്റൊരു ഉദാഹരണം ഹിരണ്യകശിപു. ഹിരണ്യകശിപു എന്താണ്, എത്ര നാള് തപസ് ചെയ്തു,
ബ്രഹ്മാവ് അവതരിച്ചു. ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടു. ബ്രഹ്മാവിന്റെ അടുത്ത് എന്താ ആദ്യം ചോദിക്കുന്ന ഹിരണ്യകശിപു? ആദ്യം ചോദിക്കുന്ന വരം എന്താണ്? മരണമില്ലാതാക്കണം, മരണം ഉണ്ടാകരുതെന്ന്. മരനാകണം എന്ന് പറയും. അപ്പൊ ബ്രഹ്മാവ് എന്ത് ഉത്തരവാണ് നൽകുന്നത്? ജനിച്ചാൽ മരണം ഉണ്ടാകുമെന്ന്. ജനനമുണ്ട്, മരണമുണ്ട്. അങ്ങനെയാണോ പറയുന്നത്? അതിന് യോഗ്യം ഞാനല്ല. ബ്രഹ്മാവ് പറയും എനിക്ക് പോലും മരണമുണ്ട്, ഞാൻ എങ്ങനെയാണ് അങ്ങനെ ഒരു അവസ്ഥ തരുന്നത്? എനിക്ക് അങ്ങനെ ഒരു വരം തരാൻ സാധിക്കുകയില്ല. അങ്ങനെ ഭയങ്കര ബുദ്ധിപരമായിട്ട് പല വരങ്ങൾ, നമുക്കറിയാം 6 തരത്തിലുള്ള കാര്യങ്ങൾ പറയാം അല്ലെ. ആകാശത്തിലല്ല, ഭൂമിയിലല്ല, അകത്തല്ല, പുറത്തല്ല, രാത്രിയല്ല, പകലല്ല എന്ന് പറഞ്ഞ് അങ്ങനെ കുറെ കണ്ടീഷൻസ് വെച്ചിട്ട് നമ്മുടെ ഹിരണ്യകശിപു കുറെ വരം വാങ്ങിക്കും. പുള്ളി എന്താ ചിന്തിക്കുന്നത്? എനിക്ക് എന്നെ ഇനി ആർക്കും വധിക്കാൻ സാധിക്കില്ല എന്ന് പറയും. അപ്പൊ ഈ വരമൊക്കെ കിട്ടിയ സമയത്ത് ഹിരണ്യകശിപുവിന്റെ ആ ഭരണം, അത് ഭൗതികവാദികളിൽ ഏറ്റവും ഉയരത്തിൽ നിൽക്കുന്ന, ഇന്നത്തെ ഭൗതികവാദികളെ പോലെയല്ല, ഈ സൂര്യചന്ദ്രന്മാരെ പോലും നിയന്ത്രിക്കാൻ സാധിക്കും, കാലാവസ്ഥയെ നിയന്ത്രിക്കാൻ സാധിക്കും. അങ്ങനെയുള്ള ഒരു വ്യക്തിയായിരുന്നു ഹിരണ്യകശിപു. ദേവന്മാരെല്ലാം ഹിരണ്യകശിപുവിന്റെ ദാസന്മാരായിട്ട് വന്ന് അവിടെ ഹിരണ്യകശിപുവിന് ജോലി ചെയ്തു കൊടുക്കുമായിരുന്നു, ജോലിക്കാരായി നിൽക്കുമായിരുന്നു. ആ ഒരു അവസ്ഥയായിരുന്നു ഹിരണ്യകശിപു. അങ്ങനെയുള്ള ഹിരണ്യകശിപുവിന് എന്താണ് അവസാനം സംഭവിച്ചത് എന്ന് നമുക്കറിയാം. ഇത്ര വലിയ സ്ഥാനത്ത് നിന്നാലും അവരുടെ അവസാനം എന്താണ്? എല്ലാം കുറച്ചു കാലത്തേക്കേ ഉള്ളൂ. ഇതെല്ലാം തുച്ഛമാണ്. ഇതൊക്കെ ആ സമയത്തുള്ള ശാശ്വതമല്ലാത്ത ക്ഷണികമായിട്ടുള്ള സുഖത്തിന്റെ പേരിലാണ് ഇവരെ നിൽക്കുന്നത്. അപ്പൊ ഭൗതികമായിട്ട് എത്ര ഉയരത്തിൽ നിന്നാലും നിങ്ങൾക്ക് ഒരിക്കലും മരണമില്ലാത്ത അവസ്ഥ ലഭിക്കില്ല. ഹിരണ്യകശിപു അത്രയും ഉയർന്ന സ്ഥാനത്ത് നിന്നിട്ടും അവസാനം സ്വന്തം മകൻ, ഭക്തനായിട്ടുള്ള മകൻ ജനിച്ച് 10 വർഷം, 30,000 60,000 എത്രയോ വർഷം തപസ് ചെയ്തു. പക്ഷെ മകൻ ജനിച്ചു 6 വർഷത്തിനുള്ളിൽ ശരീരം വെടിയേണ്ടി വന്നു അല്ലെ. കുട്ടിക്ക് 5 6 വയസ്സുള്ളപ്പോഴാണ് ഈ ഒരു നമ്മുടെ നരസിംഹാവതാരം വരുന്നതും ഹിരണ്യകശിപുവിനെ വധിക്കുന്നത്. അപ്പൊ ഈ ലോകം, ശരിക്കും ഈ ഭൗതിക ലോകം നമുക്ക് ഒരുപാട് വാഗ്ദാനങ്ങൾ തന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മളെ ഭരിക്കുന്ന ഭരണാധികാരികളാണെങ്കിൽ തന്നെ പുതിയ പദ്ധതി വരും, അപ്പം എല്ലാം നന്നായിട്ട് പോകും. നമ്മുടെ രാജ്യവും നമ്മുടെ സംസ്ഥാനം എല്ലാം ഉയർച്ചയിലേക്ക് വരും. ഇങ്ങനെയൊക്കെ വരുമെന്ന് പറഞ്ഞാൽ എവിടെ ഉയർച്ച വരാനാണ്? അപ്പൊ എല്ലാവർക്കും മരണം എന്നാലും വരും. ആർക്കും മരണത്തെ നിർത്താനുള്ള ഒരു വഴിയും, ജന്മമൃത്യു ജരാവ്യാധിക്ക് ഒരു സൊല്യൂഷനും ഈ ഭൗതിക ലോകത്തില്ല. എല്ലാരും എന്താണ് ഈ പദ്ധതികളൊക്കെ ഇട്ട് എന്തിനാണ്? കൂടുതൽ ഇന്ദ്രിയ സംതൃപ്തി തരാനുള്ള പദ്ധതികളാണ് ഈ ലോകം മൊത്തവും നടക്കുന്നത്. ഇപ്പൊ UN തന്നെ, യുണൈറ്റഡ് നേഷൻസ്, UN എല്ലാ രാജ്യങ്ങളെയും സംഘടിപ്പിക്കുന്നത് എല്ലാവരും നന്നായിട്ട് ഇരിക്കട്ടെ എന്നൊക്കെ വിചാരിച്ച് എത്ര മീറ്റിങ്ങുകൾ നടത്തിയാലും യുദ്ധത്തിന് കുറവില്ല, ദരിദ്രർക്ക് കുറവില്ല, എല്ലാം നടക്കുന്നുണ്ട്. എന്താണ് ഈ ലോകത്ത് കുറവായിട്ടുള്ളത്? ഏതിലാണ് ഈ ലോകം ദരിദ്രരായി നിൽക്കുന്നത്? കൃഷ്ണാവബോധം. ആ ഒരു കാര്യം ഉണ്ടെങ്കിൽ എല്ലാവർക്കും സമാധാനമായിട്ട് സന്തോഷത്തോടു കൂടി ജീവിക്കാൻ സാധിക്കും. ഈ പ്രകൃതിക്ഷോഭങ്ങൾ ഇല്ലാതെ വരും. കാരണം ഈ ഒരു കൃഷ്ണാവബോധത്തോടു കൂടി ഇത് ശ്രീമദ് ഭാഗവതത്തിൽ പൃഥു നാലാമത്തെ സ്കന്ധത്തിലാണ് പൃഥു മഹാരാജന്റെ കഥ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അവിടെ ഭൂമിദേവി എല്ലാ യജ്ഞങ്ങൾ ചെയ്തിട്ടും ഭൂമിദേവി ധാന്യങ്ങളൊന്നും കൊടുക്കണില്ല. അപ്പോ പൃഥു മഹാരാജ് ഭൂമിനെ പിടിച്ച്, ഭൂമിദേവി പശുവായിട്ട് വരും. അപ്പൊ പശുവിന്റെ പുറകെ ഓടി കൊല്ലാനായിട്ട് പോകും. അപ്പൊ ഇത്രയെല്ലാം യജ്ഞങ്ങൾ ചെയ്തിട്ട് എന്തുകൊണ്ടാണ് ഭൂമി ഇത്രയും വരൾച്ചയും എല്ലാം വരുന്നത്, ധാന്യങ്ങളൊന്നും വരുന്നില്ല, എന്താ കാരണം എന്ന് ചോദിക്കുമ്പോൾ ഭൂമിദേവി പറയുന്ന റീസൺ ഉണ്ട്. ഞാൻ എത്ര ധാന്യം കൊടുക്കുമ്പോഴും ഈ ലോകത്ത് ഒരുപാട് ആൾക്കാര് സ്വന്തം ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടിയാണ് അത് ചെയ്യുന്നത്, ഭൂമിയെ ചൂഷണം ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോ എല്ലാ സ്വന്തം ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടി ഭഗവാന് സമർപ്പിക്കാതെ എല്ലാരും കഴിക്കുന്നു അല്ലേ. ഭൂമിനെ എന്തുമാത്രം ഉപദ്രവിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ എല്ലാരും ഇന്ദ്രിയ തൃപ്തിയുടെ പുറകെ പോവുകയാണ്. അതുകൊണ്ട് ഭൂമിദേവി ധാന്യങ്ങളൊന്നും കൊടുത്തില്ല, അതെല്ലാം ഒളിപ്പിച്ചു വെച്ചിരുന്നു, അതെല്ലാം ഇങ്ങനെ മാറ്റി വെച്ചിരുന്നു.
അപ്പൊ അങ്ങനെ ഒരു റീസൺ പറയാം. അതുപോലെ നമ്മളിപ്പോ എല്ലാരും കൃഷ്ണാവബോധത്തിലാണെങ്കിൽ ഭൂമി ഒരുപാട് നമുക്ക് ധാന്യങ്ങളും നമുക്ക് ഒരുപാട് ഫെർട്ടിലൈസേഴ്സ് ഇപ്പോ ധാന്യങ്ങൾ വളർത്തണമെങ്കിൽ കീടങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ ഇരിക്കാൻ എന്താ ചെയ്യുന്നത്? കടയിൽ നിന്ന് കുറെ വിഷം വാങ്ങിച്ചു വന്ന് ഇതിലെല്ലാം വിഷം തളിക്കുകയാണ് ചെയ്യുന്നത്. ഈ വിഷം തളിച്ചാണ് നമ്മൾ ആവശ്യമാണ് നമ്മളിപ്പോ കഴിക്കുന്ന ആഹാരം അല്ലെ? എല്ലാ വെജിറ്റബിൾസിലും പച്ചക്കറികളിലും എല്ലാത്തിലും എല്ലാം മായം ചേർന്ന വസ്തുക്കളാണ് നമുക്ക് കിട്ടുന്നത്. ഒന്നും ശുദ്ധമായിട്ടുള്ളത് ഈ ലോകത്തില്ല. എന്നാൽ കൃഷ്ണാബോധത്തോടു കൂടിയുള്ള വ്യക്തികളാണെങ്കിലോ അവരെല്ലാം ഫ്രഷ് ആയിട്ട് ചെയ്യും. പിന്നെ കൂടാതെ പ്രകൃതിയും നമുക്ക് അതേ രീതിയിൽ കറക്റ്റായിട്ട് മഴ തരും, കറക്റ്റായിട്ട് ചൂട് തരും. എല്ലാ സന്തുലിതാവസ്ഥയിലേക്ക് പോകും. ഒരുപാട് ഫലങ്ങളെല്ലാം പ്രകൃതിക്ക് സന്തോഷത്തോടു കൂടി തരാൻ സാധിക്കും. പക്ഷെ ഇതൊന്നും അറിയാതെ വലിയ വലിയ ഫാക്ടറികളും ഭൂമിയെ കുത്തി നോയിച്ച് പെട്രോളും ഇതെല്ലാം എടുത്ത് എല്ലാരും ഭൂമിയെ ചൂഷണം ചെയ്ത് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എവിടുന്നാണ് സമാധാനം കിട്ടുക? എത്ര മൃഗങ്ങളെയാണ് കൊല്ലുന്നത്? എത്ര അറവുശാലകളാണ് നമ്മുടെ ലോകത്ത് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്? ആളുകൾ കഴിക്കുന്ന കോഴിയുടെ എണ്ണം അല്ലെ, കോഴികളുടെ ഓരോ കെൻഡക്കി ഫ്രൈഡ് ചിക്കൻ, KFC ഇതൊക്കെ വരുമ്പോ ഭയങ്കര തിരക്കാണ്. രാത്രിയാകുമ്പോ ഇപ്പൊ ശനി ഞായർ ദിവസങ്ങൾ എല്ലാ ദിവസങ്ങളും രാത്രി കാലങ്ങളിൽ എല്ലാരും ഓരോ കടകളിൽ പോയി ഡിന്നർ കഴിക്കും. എല്ലാരും നോൺ വെജ് ഒക്കെ ആസ്വദിച്ച് കഴിയാണ്. അവിടെ എല്ലാം എന്താണ്? അവരുടെ ഇന്ദ്രിയ ആസ്വാദനമാണ്. ഈ ഇന്ദ്രിയ ആസ്വാദനം എല്ലാം ക്ഷണികമാണ്. ഇതെല്ലാം നമ്മള് വേറൊരു ജീവനെ നോവിച്ചുകൊണ്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. അവിടെ എവിടെ സമാധാനം കിട്ടാനാണ്? നമുക്ക് കൂടുതൽ സ്ട്രെസ്സും ഫ്രസ്ട്രേഷനും ഡിപ്രഷനും ഇതൊക്കെ ഇപ്പം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. യുവതലമുറയിലെല്ലാം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനൊരു സമൂഹമാണ് വളർന്നു വരുന്നത്. ഇതിനെല്ലാം കാരണം എന്താണ്? നിയന്ത്രിതമല്ലാത്ത ഇന്ദ്രിയ ആസ്വാദനമാണ്. ഈ നിയമങ്ങൾ പാലിക്കാതെ ഇന്ദ്രിയങ്ങളുടെ ആസ്വാദനത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നത് കൊണ്ടാണ് അതിന്റെ ഫലം സമാധാനമില്ലാത്ത ഒരു അവസ്ഥയിലേക്കാണ് ജനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതാണ് ഭൗതിക വിദ്യാഭ്യാസത്തിന്റെ കുഴപ്പം. ഭൗതികമായിട്ട് ഉള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ കൊണ്ടുപോവുകയാണെങ്കിൽ ഇതാണ് പ്രശ്നം. എന്നാൽ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് വളർത്തേണ്ടത്? അത് സമചിത്തതയോടുകൂടി ഭൗതിക ജീവിതത്തിന്റെ വൈകല്യങ്ങൾ കാണുകയും മോശമായ ഇടപാടിന്റെ പരമാവധി പ്രയോജനം നേടലായി ഉപയോഗിക്കുകയും ചെയ്യുക. അപ്പൊ തെറ്റും ശരിയും തിരിച്ചറിയുക. ഇത് ചെയ്യുന്നത് തെറ്റാണ്, ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പൊ നമുക്ക് 4 യമനിയമങ്ങൾ അറിയാം. നമ്മള് ഇപ്പൊ നമ്മള് ചായയും കാപ്പിയൊക്കെ ഒഴിവാക്കി, ഉള്ളി വെളുത്തുള്ളി എല്ലാം ഒഴിവാക്കി. കൂടാതെ നോൺ വെജ് സ്വാഭാവികമായിട്ട് നമ്മൾ നോൺ വെജ് എല്ലാം ഒഴിവാക്കി. ഇതൊക്കെ നമ്മൾ പണ്ട് ഉപയോഗിക്കുമായിരുന്നു. പക്ഷെ ഇപ്പൊ നമുക്ക് ആത്മീയ ജ്ഞാനം ലഭിച്ചപ്പോൾ ഈ ഭൗതികമായിട്ട് നമ്മൾ നേടിയ ഈ കാര്യങ്ങളൊക്കെ എത്ര അപകടമായിരുന്നു എന്ന് നമ്മളിപ്പോ മനസ്സിലാക്കി. അപ്പോ അത് ഒഴിവാക്കാൻ സാധിച്ചു. അപ്പൊ ഭൗതികമായിട്ടുള്ളതും ആത്മീയവും സന്തുലിതമായിട്ട് നമുക്കറിയാം. ആത്മീയം നമ്മൾ കൂടുതൽ ജ്ഞാനം ആർജിക്കുക, ഭൗതിക ജ്ഞാനം സമചിത്തതയെ പുലർത്തി സന്തുലിത ആവശ്യത്തിന് ഭൗതിക ജ്ഞാനവും വളർത്തണം. ഭൗതിക ലോകത്തിലെ ഈ ദുരിതങ്ങൾ ജഡപദാർത്ഥങ്ങളുമായുള്ള നമ്മുടെ പൊരുത്തമില്ലായ്മ അനുസ്മരിപ്പിക്കാൻ നേരിട്ടല്ലാതെ സഹായിക്കുന്നു. ബുദ്ധിയുള്ള ജീവസത്തകൾ പൊതുവെ ഈ ഓർമ്മപ്പെടുത്തലുകൾ ശ്രദ്ധിക്കുകയും വിദ്യയുടെ അഥവാ അതീന്ദ്രിയമായ ജ്ഞാനത്തിന്റെ സംസ്കാരത്തിൽ വ്യാപൃതനാവുകയും ചെയ്യുന്നു. അപ്പോ ഈ ലോകത്ത്, ഭൗതിക ലോകത്ത് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വരുമല്ലേ? എന്തുകൊണ്ടാണ് നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്? എന്തുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ദുഃഖങ്ങൾ വരുന്നത്? ദുഃഖമില്ലാത്ത ഏതെങ്കിലും ഒരു വ്യക്തി ഈ ലോകത്തുണ്ടോ? എത്ര വലിയ പണക്കാരനാണെങ്കിലും എത്ര വലിയ സ്ഥാനത്ത് ഇരിക്കുന്നെങ്കിലും ദുഃഖം വരും. എന്തിനാണ് ഭഗവാൻ ഇങ്ങനെ ദുഃഖം കൊടുക്കുന്നത്? ഈ ദുഃഖം, വിഷമങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരെ നമുക്ക് നഷ്ടപ്പെട്ടു പോകും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അസുഖം വരും. ഇപ്പൊ തന്നെ നമുക്കറിയാം, മെഡിക്കൽ കോളേജിലും RCCയിലും ഒക്കെ എത്ര പേരാണ് സുഖമില്ലാതെ, കൊച്ചു കുഞ്ഞുങ്ങൾ വരെ ഈ ക്യാൻസർ വന്ന് ട്രീറ്റ്മെന്റ് ചെയ്യാൻ നിൽക്കുന്നു. ചിലപ്പോൾ ഒരു കുഴപ്പമില്ലാതെ ഇരിക്കുകയായിരിക്കും, പെട്ടെന്നാണ് ഒരു തലവേദന വന്ന് ആശുപത്രി കാണിച്ചു, സ്കാൻ ചെയ്തു, പിന്നീട്
അത് ബയോപ്സിക്ക് കൊടുക്കുന്നു, പിന്നെ അത് ഡിറ്റക്ട് ചെയ്യുന്നു, ക്യാൻസർ ആണ് എന്ന് അറിയുന്നു. ആ സമയത്ത് അത്രയും നാളുള്ള ജീവിതം നമുക്ക് കൊണ്ടിരുന്നതാണ്. അപ്പൊ നമുക്ക് അതൊക്കെ താങ്ങാൻ പറ്റുന്നില്ല. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ ദുഃഖം എന്തിനാ? അപ്പോഴൊക്കെ എല്ലാരും ദൈവത്തെ പഴിക്കും. ദൈവമേ, എന്താണ് ഇങ്ങനെയൊക്കെ തരുന്നത്? ഇത്ര കാരുണ്യമില്ലാത്തവനാണോ നീ? ഇത്ര കണ്ണിച്ചോരയില്ലല്ലോ എന്നൊക്കെ പറയില്ലേ ചില ആൾക്കാരെ, ഇങ്ങനെയൊക്കെ വേദന തരുന്നല്ലോ എന്നൊക്കെ ചിന്തിക്കും. എന്തുകൊണ്ടാണ് ഇങ്ങനെ വേദനകൾ നമുക്ക് വരുന്നത്? ഭഗവാനെ മറക്കുന്നതുകൊണ്ട്. മുൻജന്മങ്ങളിലെ കർമ്മഫലം കൊണ്ട്. ഓക്കെ, അപ്പൊ ഇതെല്ലാം ഈ കർമ്മഫലം ഇതൊക്കെ വരുന്നു. ഇത് എന്തുകൊണ്ടാണ് ഈ ഫലങ്ങൾ നമുക്ക് തരുന്നത്? ഇതെല്ലാം ഇപ്പൊ രാമചന്ദ്ര പ്രഭു പറഞ്ഞ പോലെ നമുക്കൊരു ഓർമ്മപ്പെടുത്തലാണ്. ഇതല്ല, ഈ ലോകമല്ല, ഇവിടെ ഇങ്ങനല്ല ജീവിക്കേണ്ടത്. ഈ ഭൗതിക വസ്തുക്കളുമായിട്ടെല്ലാം സമ്പർക്കം കൂടുമ്പോ നിങ്ങൾക്ക് ഇങ്ങനെ പ്രശ്നങ്ങൾ വരും. അപ്പൊ ഈ ദുഃഖങ്ങൾ എന്തുകൊണ്ട് വരുന്നു എന്ന് ചിന്തിക്കുമ്പോഴാണ് നമ്മൾ ആലോചിക്കുന്നത്, എന്താണ് ഈ ലോകം, ഞാൻ ആരാണ്, എന്താണ് ഞാൻ ഈ ദുഃഖങ്ങൾ അനുഭവിക്കുന്നത് എന്ന് നമ്മൾ ബുദ്ധിയുള്ളവർ ആ ഓർമ്മപ്പെടുത്തലുകൾ ശ്രദ്ധിക്കും. ഈ ലോകത്തുള്ള ഇപ്പൊ ചിലര് പണക്കാരനായി ജനിക്കുന്നു, അതേ സമയത്ത് ജനിക്കുന്ന വേറൊരു കുട്ടി പാവപ്പെട്ടവനായി ജനിക്കുന്നു. അതെന്താണ് ആ കുട്ടിക്ക് അങ്ങനെ ഒരു ദുരിതം വരുന്നത്? ഈ കുട്ടി എന്താണ് ഇത്രയും ഭൗതികമായിട്ട് ഉയർന്ന നിലയിൽ നിൽക്കുന്നത്? അവൻ എന്താണ് ഇത്രയും ആസ്വദിക്കുന്നത്? അപ്പൊ ഇതെല്ലാം ശ്രദ്ധിക്കും. ബുദ്ധിയുള്ളവൻ ഇതെല്ലാം ശ്രദ്ധിക്കും. എന്തുകൊണ്ട് ഇതെല്ലാം സംഭവിക്കുന്നു എന്ന് ചിന്തിക്കും. ഈ ദുരിതങ്ങളെല്ലാം നമ്മളെ ഓർമ്മിപ്പിക്കാൻ ഓരോ അവസരം തരികയാണ്, ഇതല്ല എന്ന്. ഇപ്പൊ ബുദ്ധിയുള്ളവൻ ഇത് മനസ്സിലാക്കി എന്താണ് സ്വരൂപിക്കാൻ നോക്കും, വളർത്താൻ നോക്കും? ആത്മീയ ജ്ഞാനം വളർത്താനായിട്ട് ശ്രമിക്കും. അതീന്ദ്രിയമായ ജ്ഞാന സംസ്കാരത്തിൽ വ്യാപൃതനാവും. അപ്പൊ അങ്ങനെ ദുരിതങ്ങൾ വരുന്നത് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ജഡപദാർത്ഥങ്ങളുമായിട്ടുള്ള സമ്പർക്കം കൊണ്ട് ഒരിക്കലും നമുക്ക് സന്തോഷം കിട്ടുകയില്ല. നമുക്ക് പൊരുത്തക്കേടുകൾ, ജഡപദാർത്ഥവുമായിട്ട് നമ്മൾ പൊരുത്തക്കേടുണ്ട്. നമുക്കൊരിക്കലും ജഡപദാർത്ഥവുമായിട്ട് പൊരുത്തപ്പെട്ട് എന്നെന്നും കഴിയാൻ സാധിക്കില്ല. ജഡദ്രവ്യങ്ങൾ നമ്മുടെ പൊരുത്തക്കേടിനെ പരോക്ഷമായി ഓർമ്മിപ്പിക്കുന്നു. അപ്പൊ ബുദ്ധിയുള്ളവൻ അത് മനസ്സിലാക്കി അതീന്ദ്രിയമായ ജ്ഞാനം സംസ്കരിക്കും. അപ്പം മനുഷ്യ ജന്മം അതിനുള്ള ഒരു അവസരമാണ്. എങ്ങനെയാണ് നമ്മൾ ആത്മീയ ജ്ഞാനം കൈവരിക്കുക? നമുക്ക് അതിനുവേണ്ടി ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം, ഉപനിഷത്തുകൾ, വേദാന്ത സൂത്രങ്ങൾ, അങ്ങനെ ഒരുപാട് ശാസ്ത്ര ഗ്രന്ഥങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. ഈ ശാസ്ത്ര ഗ്രന്ഥങ്ങൾ നമുക്ക് ഒറ്റയ്ക്കിരുന്ന് വായിച്ചു പഠിക്കാൻ പറ്റുമോ? ഇല്ല, ആചാര്യന്മാർ. ആചാര്യന്മാര് വേണം. അതിനുവേണ്ടി ഭഗവാൻ തന്നെ ഭഗവാന്റെ റെപ്രസെന്റേറ്റീവ്സ് ആയിട്ട് ആചാര്യന്മാരെ നമുക്ക് തന്നിട്ടുണ്ടല്ലേ. അപ്പോ ഭഗവാന്റെ റെപ്രസെന്റേറ്റീവ്സ് ആയിട്ടുള്ള ഈ ആചാര്യന്മാരിൽ നിന്ന് നമ്മൾ ഈ ജ്ഞാനം സമ്പാദിക്കുകയാണ് വേണ്ടത്. അപ്പൊ ഭഗവാൻ അത്രയും കാരുണ്യവാനാണ്. നമുക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് തന്നിട്ടുണ്ട്. നമ്മളത് ശ്രദ്ധിക്കാതെ നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തിയുടെ പുറകെ പോകുന്നതാണ് ഈ പ്രശ്നം. അപ്പൊ ഇങ്ങനെ പുറകെ പോകുമ്പോഴാണ് ഇടയ്ക്കിടയ്ക്ക് ഓരോ കൊട്ട് തന്ന് നമുക്ക് ചില വിഷമങ്ങൾ തരുന്നത്. ചിലപ്പോൾ മാനസികമായിട്ടുള്ള, ചിലപ്പോൾ റിലേഷൻഷിപ്പിന് പ്രശ്നം വരാം, അല്ലെങ്കിൽ നമുക്ക് അസുഖം വരാം, അല്ലെങ്കിൽ നമുക്ക് സാമ്പത്തികമായിട്ട് എന്തെങ്കിലും. എല്ലാവർക്കും പല പല ഫ്ലേവറുകളായിരിക്കും നമ്മുടെ ഈ ദുഃഖങ്ങൾ. അപ്പൊ അത് മനസ്സിലാക്കുമ്പോഴാണ് ഈ ദുഃഖങ്ങൾ ഉണ്ടല്ലോ, ഈ ലോകം ദുഃഖമയമാണല്ലോ, ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്ത് ചെയ്യണം? അപ്പൊ നമ്മൾ ആത്മീയ ജ്ഞാനം കൈവരിക്കണം. അതിന് ഭഗവാൻ ശാസ്ത്രങ്ങൾ തന്നിട്ടുണ്ട്, അതുപോലെ ആചാര്യന്മാരെയും നമുക്ക് തന്നിട്ടുണ്ട്. അപ്പൊ അവരിൽ നിന്ന് ഈ ശാസ്ത്രങ്ങൾ പഠിച്ച് എങ്ങനെയാണ് ജീവിതം മുന്നോട്ട് നയിക്കേണ്ടതെന്ന് മനസ്സിലാക്കി ജനന മരണമില്ലാത്ത അവസ്ഥയിലേക്ക് നമ്മൾ എത്തേണ്ടതാണ്. അല്ലാത്തവർ നരാധമന്മാരാണ്, മനുഷ്യരിൽ ഏറ്റവും അധമരായവർ. അവർ ഈ ഒരു അവസരം കിട്ടിയിട്ടും അവരത് ഉപയോഗിക്കുന്നില്ല. ഇത്രയും അവസരങ്ങൾ ഭഗവാൻ തന്നു, മനുഷ്യ ശരീരം തന്നു. അത് തന്നെ ഏറ്റവും വലിയ ഒരു അവസരമാണല്ലേ. മനുഷ്യ ശരീരം കിട്ടുക എന്ന് പറഞ്ഞാൽ അത്ര വിരളമായി കിട്ടുന്ന ഒന്നാണ് മനുഷ്യ ശരീരം. 84 ലക്ഷം ജീവജാലങ്ങളിൽ 4 ലക്ഷം മാത്രമേ വരുന്നുള്ളൂ മനുഷ്യ ശരീരം എന്ന് പറയുന്നത്. ആ ശരീരത്തിൽ മാത്രമേ ആത്മീയ ജ്ഞാനം കൈവരിക്കാൻ പറ്റൂ. അപ്പൊ അത് 99% നമ്മൾ എത്തി. ഇനി ആ 1% ആത്മീയ പാതയെ സ്വീകരിക്കുക. അതും ആത്മീയ പാത സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ യഥാർത്ഥ ആത്മീയ ജ്ഞാനം, കൃഷ്ണാബോധം സ്വീകരിക്കുക. അപ്പൊ ഇപ്പൊ നമ്മളെല്ലാം ആ 99 പോയിന്റ് ഇതിൽ നിൽക്കുകയാണ്.
ഇനി 100 എത്താനായിട്ട് 100 എത്താനുള്ള പരിശ്രമത്തിലാണ് നമ്മളെല്ലാരും, അല്ലെ? നമ്മളെല്ലാരും ആ സാധന ചെയ്തുകൊണ്ട് ആ കാര്യം മനസ്സിലാക്കി. അത് അത്ര നിസ്സാരമല്ല. 16 മാല ജപിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അത് സാധാരണ ആൾക്കാർക്ക് അത് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഭഗവാന്റെ കാരുണ്യം ഉള്ളവർക്ക് മാത്രമേ അങ്ങനെ 16 മാല എല്ലാ ദിവസവും മുടങ്ങാതെ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മള് മനസ്സിലാക്കണം, നമ്മള് ആ ഒരു ലെവലിൽ നിൽക്കുകയാണ്. ഇനി ഒരിക്കലും നമ്മൾ താഴോട്ട് പോകരുത്. മുമ്പോട്ട് ഗുരു ആചാര്യന്മാര് പറഞ്ഞ നിർദ്ദേശപ്രകാരം മുന്നോട്ട് നമ്മൾ പോവുക. ഭഗവാനെ കൂടുതൽ മനസ്സിലാക്കി ഭക്തിയുത സേവനം ദൃഢനിശ്ചയത്തോടു കൂടി നമ്മൾ ഒരു മുടക്കവും വരാതെ, സാധനയിൽ പാളിച്ചയൊന്നും വരാതെ മുന്നോട്ട് സാധന ചെയ്ത് പോവുക. ഹരേ കൃഷ്ണ വിദ്യ മാതാജി. ഹരേ കൃഷ്ണ. സോറി, ഹരേ കൃഷ്ണ മാതാജി. ഞാന് ഇന്ന് ഈ ക്ലാസ്സിലാണ് നമ്മൾ ലിങ്ക് കൊടുത്തത് കേട്ടോ, ലെവൽ 2 ക്ലാസ്. അപ്പൊ മാതാജി പാർട്ടിസിപ്പൻസിനെല്ലാം ഞാൻ വേറൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ക്ലാസ്സിൽ എല്ലാവരോടും ഒന്ന് ലെഫ്റ്റ് ആയിട്ട് ഇതിൽ നിന്ന് ലീവായിട്ട് ആ ഇതിലൊന്ന് ജോയിൻ ചെയ്യാനൊന്ന് പറയണേ മാതാജി. ഹരേ കൃഷ്ണ. ക്ലാസ് ഇന്നുണ്ടല്ലേ? അതെ, ഞാൻ പെട്ടെന്ന് ഈ ലിങ്കാണ് മാതാജി, നമ്മൾ കിഡ്സിന്റെ ഈ ലിങ്കാണ് കൊടുക്കുന്നത്. ഹരേ കൃഷ്ണ. ഇന്ന് ലെവൽ 3 ഒരു ക്ലാസ് ഉള്ള കാര്യം ഞാൻ വിട്ടുപോയി. അപ്പം എല്ലാവരും, ഞാനൊരു പുതിയ ലിങ്ക് നമ്മുടെ ഗ്രൂപ്പിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാ പാർട്ടിസിപ്പൻസും അതിൽ ജോയിൻ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് കേട്ടോ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി പറഞ്ഞോളൂ മാതാജി. എല്ലാ ആഴ്ചയും ഈ ലിങ്ക് ആണോ മാതാജി കൊടുക്കുക? ഇല്ല, എല്ലാ ആഴ്ചയും ഞാൻ ഇപ്പൊ പുതിയതായിട്ട് തുടങ്ങി മാതാജി, ഇന്നലെ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ലെവൽ 2 എക്സിറ്റ് ആയിക്കോളും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ. ഈ പനിയുടെ ഉപമ. ഭൗതികമാകുന്ന രോഗബാധ മാറുമ്പോൾ മാത്രമേ യഥാർത്ഥ ഇന്ദ്രിയാസ്വാദനം സാധ്യമാകൂ. അപ്പൊ നമ്മൾ പനി പിടിച്ചിരിക്കുകയാണ്. പനി പിടിച്ചിരിക്കുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള എന്ത് ആഹാരം കൊണ്ടുവച്ചാലും നമുക്ക് കഴിക്കാൻ തോന്നുമോ? ഹരേ കൃഷ്ണ. നമുക്ക് കഴിക്കാൻ തോന്നുമോ? നമുക്ക് ഒരു രുചിയും കാണില്ലല്ലേ? നമുക്ക് വായിക്ക് രുചി കാണില്ല, കഴിക്കാൻ തോന്നില്ല. അതാണ്. എന്നാൽ നമുക്ക് അത് ആസ്വദിക്കാൻ പറ്റുന്ന എപ്പോഴാണ്? നമ്മുടെ പനിയെല്ലാം മാറി ഒരു രോഗിക്ക് വീണ്ടും ഇന്ദ്രിയസുഖം ആസ്വദിക്കണമെങ്കിൽ ആരോഗ്യം വീണ്ടെടുക്കേണ്ടതുണ്ട്. ഇപ്രകാരം മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം ഭൗതിക രോഗം ഭേദമാക്കുക എന്നതാണ്. അപ്പൊ നമ്മളെല്ലാരും ഇപ്പൊ ഈ ഭൗതിക രോഗത്തിൽ പെട്ടിരിക്കുകയാണ്. മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം തന്നെ ഈ രോഗത്തെ ഭേദമാക്കുക. ഉദാഹരണം, സാധാരണ താപനില നിലനിർത്തണം. ആത്മീയവും ഭൗതികവുമായ അറിവിന്റെ സമതുലിതമായ പ്രവർത്തനം. അപ്പൊ രണ്ടും വേണം, അല്ലെ? അപ്പൊ അത് സമതുലിതമായിട്ട് വേണം നമ്മൾ അത് പ്രവർത്തിക്കാൻ. നമ്മുടെ ശരീരത്തിന് ഒരു ടെമ്പറേച്ചർ വേണം. ഒരുപാട് അങ്ങ് തണുത്തു പോകാനും പാടില്ല, ഒരുപാട് ചൂട് കൂടാനും പാടില്ല. ചൂട് കൂടിയ പനിയായി. ഒരുപാട് ടെമ്പറേച്ചർ കുറയാന്ന് പറഞ്ഞാൽ അത് മരണാവസ്ഥയിലേക്കാണ് പോകുന്നത്. അപ്പോ ഒരു സമതുലിത എന്തായാലും വേണം ശരീരത്തിന്റെ താപനില. അപ്പൊ അതുപോലെ മനുഷ്യ ജീവിതത്തിലും ഈ രണ്ടും ആവശ്യമാണ്. ആത്മീയ അറിവ് വളർത്തിയെടുക്കുകയും മാത്രമല്ല ശരീരത്തെ പരിപാലിക്കുകയും ചെയ്യുക. അപ്പൊ ശരീരത്തെ പരിപാലിക്കാനായിട്ട് തീർച്ചയായിട്ടും ഭൗതികമായിട്ടുള്ള ജ്ഞാനം നമുക്ക് ആവശ്യമാണ്.
ഹരേ കൃഷ്ണ. വൈദിക നിയന്ത്രണം. വേദങ്ങളിൽ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയുള്ള പ്രവണതകളാൽ രോഗഗ്രസ്തരായ മനുഷ്യന്റെ പ്രവർത്തനങ്ങളെ മോക്ഷതത്വങ്ങളിലൂടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഇക്കാലത്ത് ധർമ്മം, മോക്ഷം എന്നിവയിൽ ജനങ്ങൾ തൽപരരല്ല. ജനങ്ങൾക്ക് എന്തു മതി? അർത്ഥവും കാമവും. ഇത് മാത്രം മതി. ഇതാണ് ജീവിത ലക്ഷ്യം. പണ്ടൊക്കെ ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. ഇപ്പൊ ഈ ധർമ്മവും മോക്ഷവും ഒക്കെ എടുത്തു കളഞ്ഞു. അർത്ഥവും കാമവും മാത്രം. ധർമ്മത്തിന്റെ പന്ഥാവ് യഥാർത്ഥത്തിൽ ആത്മസാക്ഷാത്കാരത്തിനുള്ളതാണ്. അപ്പൊ ഈ ധർമ്മം എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ ധർമ്മം പഠിപ്പിച്ചു കൊടുക്കും സ്കൂളിൽ പോയാലും. പണ്ടത്തെ കാലത്ത് എവിടെ ഗുരുകുല വിദ്യാഭ്യാസത്തിൽ ധർമ്മം എന്താന്ന്, ധർമ്മം അനുസരിച്ചാണ് എല്ലാം കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പൊ ആത്മസാക്ഷാത്കാരത്തെ കുറിച്ച് പറഞ്ഞു കൊടുക്കും. ഇന്നത്തെ കാലത്ത് സ്കൂളും കോളേജും എന്താണ് പഠിപ്പിക്കുന്നത്? ഭൗതിക വിദ്യാഭ്യാസം എന്താണ് പഠിപ്പിച്ചു തരുന്നത് ഇന്നത്തെ കാലത്ത്? ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയുള്ള പഠനം. ഇന്ദ്രിയ സംതൃപ്തി മാത്രം അല്ലെ? സ്കൂളിൽ കുട്ടികളുടെ അടുത്ത് പറയും, നീ നന്നായിട്ട് പഠിക്കണം, എന്നാലേ നിനക്ക് ഉയർന്ന ശമ്പളമുള്ള ജോലി കിട്ടൂ. അവിടെ ശമ്പളം ഉള്ള ജോലി നോക്കിയാണ് എല്ലാരും, അതാണ് അവരുടെ ലക്ഷ്യം. വലിയ പൊസിഷനിൽ ഇരിക്കുക, അങ്ങനെ ഇന്ദ്രിയ സംതൃപ്തി നേടുക. ഇതിന് മാത്രമേ എല്ലായിടത്തും പഠിപ്പിക്കുന്നുള്ളൂ. കൂടാതെ ഇപ്പം വിവാഹം, പണ്ടൊക്കെ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിപ്പിച്ചു വിടുമ്പോ എന്താണ് നോക്കുന്നത്? പയ്യന്റെ സ്വഭാവം നല്ലതാണോ, നല്ല നല്ല കുടുംബ മഹിമ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? അവര് ഏതെങ്കിലും ഒരു കുലത്തിൽ ഫോളോ ചെയ്യുന്നവരായിരിക്കും, സത്വഗുണത്തിലുള്ളവരായിരിക്കും. അപ്പോ അതൊക്കെയാണ് നോക്കുന്നത്. ഇന്നത്തെ കാലത്ത് എന്താ നോക്കുന്നത്? എന്താണ് ജോലി, എത്ര രൂപ ശമ്പളം കിട്ടും, എത്ര സ്വത്തുണ്ട്, ഇത് സ്വഭാവ ഗുണങ്ങൾ, അതൊക്കെ സെക്കൻഡറി ആണ് അല്ലെ? കുറച്ച് മദ്യമൊക്കെ സേവിക്കാം. ഇന്നത്തെ കാലത്ത് ആരാണ് മദ്യം സേവിക്കാത്തത്? വല്ലപ്പോഴും ഒക്കെ സിഗരറ്റ് ഒക്കെ വലിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല അല്ലെ? ഇത് ഇങ്ങനെ ഒരു ലെവലിലേക്കാണ് ഇന്നത്തെ നമ്മളെ സംസ്കാരം താന്നത്. അതാണ് ഈ കലിയുഗം അങ്ങനെ ഒരു അവസ്ഥയിലേക്കാണ് കൊണ്ടുപോകുന്നത്. അപ്പോ അതാണ് അവര് അർത്ഥവും കാമവും മാത്രമേ നോക്കുന്നുള്ളൂ. വിദ്യയുടെയും അവിദ്യയുടെയും ഫലങ്ങൾ. വിദ്യയും അവിദ്യയും വ്യത്യസ്ത ഫലങ്ങൾ നൽകുന്നു. വിദ്യ അമർത്യത നൽകുന്നു, അതായത് അമരത്വം നൽകുന്നു. അവിദ്യ ബന്ധനം നൽകുന്നു. ഭൗതിക ജീവിതത്തിന്റെ കെണിയിൽ വീഴാതിരിക്കാൻ നാം വിദ്യയെയും അവിദ്യയെയും ഒരുമിച്ച് മനസ്സിലാക്കണം. ഭൗതിക ലോകം എന്താണെന്ന് മനസ്സിലാക്കുകയും അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് പഠിക്കുകയും വേണം. ഭഗവത് ധാമത്തിലേക്ക് തിരികെ മടങ്ങാൻ. നമ്മളെല്ലാരും ഭൗതിക ലോകത്താണ് ജീവിക്കുന്നത്. അപ്പൊ ഈ ഭൗതിക ലോകം എന്താണെന്ന് മനസ്സിലാക്കുക. ഈ ലോകം എന്താണ്? ദുഃഖാലയമാണ്. ഇവിടെ ഒരിക്കലും സന്തോഷം കിട്ടുകയില്ല. നമ്മൾ ഏതൊക്കെ രീതിയിൽ സന്തോഷം കണ്ടെത്താൻ നോക്കിയാലും അതെല്ലാം ക്ഷണികമാണ്, എല്ലാം തുച്ഛമാണ്. അതെല്ലാം നമ്മളെ ബന്ധനത്തിലേക്ക് കൊണ്ടുപോവുകയുള്ളൂ. എന്നാൽ ഈ ഭൗതിക വസ്തുക്കൾ ഒന്നും ഉപയോഗിക്കാതെ, ഭൗതികമായിട്ടുള്ള വസ്തുക്കളെ ഉപയോഗിച്ചാൽ ഞാൻ ബന്ധനസ്ഥനാകും, അതുകൊണ്ട് എനിക്ക് ഇതൊന്നും വേണ്ട. ഇപ്പൊ പണം കൊണ്ടുവന്നാലും വേണ്ട, എനിക്ക് പണം തൊട്ടാൽ ഞാൻ ബന്ധനസ്ഥനാകും, എനിക്ക് കുടുംബം വേണ്ട, ഒന്നും വേണ്ട, ഞാൻ അങ്ങ് ഹിമാലയത്തിൽ പോയി ഏകാഗ്രമായിട്ടിരുന്ന് തപസ് ചെയ്യാം, അങ്ങനെയാണോ? ഭൗതിക വസ്തുക്കളെ എല്ലാം ഉപേക്ഷിക്കുകയാണോ ചെയ്യേണ്ടത്? ഇത് നമ്മൾ ഭഗവത്ഗീതയിലും പഠിക്കുന്നതാണല്ലേ. എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഭൗതിക വസ്തുക്കളെ കൈകാര്യം ചെയ്യാൻ പഠിക്കണം. എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്? എല്ലാ ഭൗതിക വസ്തുക്കളെയും നമ്മൾ ആത്മീയമാക്കി മാറ്റണം. ഇപ്പൊ മൊബൈൽ ഫോണും ലാപ്ടോപ്പ്, TV, ഇതൊക്കെ ഈ ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സ് എല്ലാം വിപണിയിൽ സുലഭമാണ്. അതൊന്നും ഇല്ലാതെ ഇപ്പം ആൾക്കാർക്ക് ജീവിക്കാൻ പറ്റില്ല. ഒരു ദിവസം അല്ലെങ്കിൽ ഒരു മണിക്കൂർ മൊബൈൽ കണ്ടില്ലെങ്കിൽ അപ്പോഴേ അസ്വസ്ഥരാകും. എന്റെ മൊബൈൽ എവിടെ, എന്റെ മൊബൈൽ എവിടെ? എന്നാൽ ആ മൊബൈല് ഇല്ലാതെ ജീവിക്കാൻ പറ്റുന്നില്ല. അവിടെ മൊബൈലിനെ എങ്ങനെ നമുക്ക് ആത്മീയമാക്കി മാറ്റാം? ഇതേപോലെ ഇപ്പൊ നമ്മൾ എല്ലാവരും ചെയ്യുന്ന അതാണ്. ഈ പറയുന്ന ഇലക്ട്രോണിക്, ഇത് ഭൗതിക വസ്തുവാണല്ലേ? ഈ മൊബൈൽ ഫോണും ഈ ലാപ്ടോപ്പും എല്ലാം ഭൗതിക വസ്തുക്കളാണ്. സൂമും ഈ എല്ലാം ഭൗതിക വസ്തുക്കൾ. അതിനെ നമ്മൾ ആത്മീയ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നു. ഇപ്പൊ വാട്സപ്പ് തന്നെ ആത്മീയമായിട്ട് നമ്മൾ മാറ്റി. നമ്മുടെ ലെവൽ 3യുടെ ഗ്രൂപ്പ് എല്ലാം ഭഗവത്ഗീത ഗ്രൂപ്പുകളാണ്. അപ്പൊ ആ വാട്സപ്പ് ഗ്രൂപ്പ് എന്ന് പറയുന്ന ആത്മീയമായി മാറി.
അവിടെ നമ്മൾ ഭഗവത്ഗീതയെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്, ഭഗവാനെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. അത് ആത്മീയമായി മാറി. ഈ നമ്മുടെ ഫോണും ആത്മീയ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നു, ആത്മീയമായി മാറി. പിന്നെ എന്താ നമ്മൾ കഴിക്കുന്ന ആഹാരം, അത് ആത്മീയമായി മാറ്റിയിട്ടാണ് നമ്മൾ കഴിക്കുന്നത്. നമ്മളെ എല്ലാ ഇന്ദ്രിയങ്ങളും ആത്മീയമാക്കി മാറ്റും. അതുപോലെ പ്രഭുപാദർ എന്താണ് അമേരിക്കയിൽ ചെന്നിട്ട് വലിയ കാറിലും എയറോപ്ലെയിനിലും ഒക്കെ ഒരു സന്യാസി യാത്ര ചെയ്യാണ്. അപ്പം സാധാരണ ആൾക്കാർ എന്താ വിചാരിക്കുന്നത്, ഇത്രയും സിമ്പിൾ ആയിട്ടുള്ള വ്യക്തി എന്തിനാണ് ഇത്രയും വലിയ കാറും ഈ പ്ലെയിനും ഒക്കെ ഉപയോഗിക്കുന്നത്? എല്ലാം കൃഷ്ണാബോധം പ്രചരിപ്പിക്കാനാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്. ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ അന്നത്തെ കാലത്ത്, ഇത്ര വർഷങ്ങൾക്ക് മുമ്പ്, അല്ലെ 100 വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം എന്താണ് കാറിൽ വരുമായിരുന്നു. എന്തിനാണ് ആ കാറ് വരുന്നത്? അങ്ങനെങ്കിലും ആൾക്കാർ ആ കാറ് കാണാനായിട്ട് വരുമല്ലോ കുറെ വ്യക്തികൾ. അങ്ങനെ ആ കാറ് കണ്ടു വരുന്നവരെ ആത്മീയജ്ഞാനം കൊടുക്കാം. അതും കൃഷ്ണാബോധത്തിന് വേണ്ടിയാണ് എല്ലാം ഉപയോഗിക്കുന്നത്. അപ്പൊ നമ്മൾ ഇതൊന്നും ഉപേക്ഷിക്കണ്ട, ഭൗതികമായിട്ടുള്ള ഒന്നും ഉപേക്ഷിക്കണ്ട. നമുക്ക് പണം, അയ്യോ വേണ്ട, എനിക്ക് ഒരുപാട് പണം വന്നാൽ ഞാൻ ബന്ധിക്കപ്പെടും. ഇല്ല, പണം ഉപയോഗിക്കാം. എങ്ങനെ? കൃഷ്ണാബോധത്തിന് വേണ്ടി നമുക്ക് ഉപയോഗിക്കാം. നമുക്ക് ബുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് നമുക്ക് പണം ഉപയോഗിക്കാം. കൂടാതെ നമുക്ക് ഗൃഹസ്ഥാശ്രമിയാണെങ്കിൽ വീട്ടിലെ കാര്യങ്ങൾ നടത്താൻ, നമ്മുടെ കുടുംബത്തിനെ എല്ലാരെയും നിലനിർത്താൻ, എല്ലാരെയും കൃഷ്ണാബോധത്തിൽ കൊണ്ടുപോകാനായിട്ട് നമുക്ക് പണത്തിന്റെ ആവശ്യമുണ്ട്. കൂടാതെ ക്ഷേത്രങ്ങൾക്ക് വേണ്ടി നമുക്ക് പണം ഉപയോഗിക്കാം. നമ്മളെ വിഗ്രഹാരാധനയ്ക്ക് വേണ്ടി പണം ഉപയോഗിക്കാം. അപ്പൊ ഈ പണം നമ്മൾ ഉപേക്ഷിക്കണ്ട, അതിനെ നമുക്ക് ആത്മീയമാക്കി മാറ്റാൻ സാധിക്കും കൃഷ്ണാബോധത്തിന് വേണ്ടി ഇത് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പൊ നമ്മൾ ദാനം ചെയ്യുന്നു, അല്ലെ? ദാനം എല്ലാം കൃഷ്ണന് വേണ്ടി സമർപ്പിച്ച് നമ്മൾ ചെയ്യുകയാണ്, എല്ലാം കൃഷ്ണാബോധത്തിന് വേണ്ടി ചെയ്യുകയാണെങ്കിൽ എല്ലാം ആത്മീയമായി മാറുകയാണ്. അപ്പൊ ഭൗതിക വസ്തുക്കളെ ഒന്നും ഉപേക്ഷിക്കണ്ട, അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് നമ്മൾ ആചാര്യന്മാരും വഴി പഠിക്കുകയാണ് ചെയ്യുന്നത്. എന്റെ അഭാവത്തിൽ നിങ്ങൾ പുസ്തകങ്ങൾ വായിച്ചുകൊള്ളൂ. ഞാൻ സംസാരിച്ചതും ഞാൻ പുസ്തകങ്ങൾ എഴുതിയതും എന്റെ പുസ്തകങ്ങൾ വായിച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്നോട് സത്സംഗം ചെയ്യാം. അപ്പൊ നമുക്ക് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നത് പ്രഭുപാദരാണ്. അദ്ദേഹം ജീവനോടെ ഇല്ലല്ലേ, എത്ര വർഷമായി അദ്ദേഹം ഈ ഭൂമിയിൽ നിന്ന് പോയിട്ട്. എന്നിട്ടും നമ്മളിപ്പോൾ അദ്ദേഹവുമായിട്ട് സഹവസിക്കുകയാണ്, സത്സംഗം ചെയ്യുകയാണ്. അദ്ദേഹത്തിന്റെ പുസ്തകമാണ് നമ്മൾ വായിക്കുന്നത്. അതിൽ നിന്ന് എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെല്ലാം പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ഇന്റർവ്യൂവിന് ജേർണലിസ്റ്റ് ചോദിക്കും, അങ്ങക്ക് എത്ര വയസ്സായി? അപ്പൊ ഞാൻ ഒരുപാട് വയസ്സായ മനുഷ്യനാണ്, എനിക്ക് ഇത്രയും വയസ്സുണ്ട്. അപ്പം നിങ്ങൾ മരിച്ചു പോയാൽ എന്തായിരിക്കും നിങ്ങളുടെ ഈ പ്രസ്ഥാനത്തിന്റെ അവസ്ഥ? അപ്പൊ അദ്ദേഹം എന്താ പറയുന്നത്? ആ ഒരു ഡയലോഗ് ഉണ്ട്, ഞാൻ ഒരിക്കലും മരിക്കില്ല, ഞാൻ എന്റെ പുസ്തകത്തിലൂടെ ജീവിക്കും എന്ന് പറയും. അപ്പൊ അവിടെ വരുന്ന എല്ലാരും ഹരി ബോൾ എന്ന് പറഞ്ഞ എല്ലാരും കൂടെ കൈ ഉയർത്തി ആർത്തു വിളിക്കുമായിരുന്നു. സത്യമല്ലേ? പ്രഭുപാദർ മരിക്കുന്നുണ്ടോ? ഇല്ല. ഇന്ന് ഇത്രയും വർഷമായിട്ട് നമ്മൾ അദ്ദേഹത്തിന്റെ പുസ്തകത്തിലൂടെ നമ്മൾ ആ ജ്ഞാനം സമ്പാദിക്കുകയാണ് ചെയ്യുന്നത്. പ്രഭുപാദർ നമുക്ക് പറഞ്ഞു തന്ന കാര്യങ്ങൾ, ആ വാണി, അത് നമ്മള് സേവ ചെയ്യുകയാണ്, നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്, അല്ലെ? അതാണ് ഞാൻ മരിക്കയില്ല, എന്റെ പുസ്തകങ്ങളിലൂടെ ഞാൻ ജീവിക്കുമെന്ന് പറഞ്ഞു. ആത്മീയവും ഭൗതികവും എന്താണെന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? നാം എന്തെങ്കിലും ഉപയോഗിക്കുന്ന രീതി അതിനെ നിർണയിക്കുന്നു. ഉദാഹരണം, കൃഷ്ണന്റെ സേവനത്തിൽ നാം എന്തെങ്കിലും ഭൗതിക വസ്തു ഉപയോഗിക്കുന്നുവെങ്കിൽ അത് ഭൗതികമല്ല, ആത്മീയമാണ്. ഇപ്പൊ നമ്മൾ പറഞ്ഞ പോലെ നമ്മളെ ഫോൺ കൃഷ്ണന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു, അത് ആത്മീയമായി മാറി. മറുവശത്ത് മാനവീയത, കമ്മ്യൂണിസം തുടങ്ങിയ മാനവ പ്രവർത്തനങ്ങൾ മാറ്റിയില്ലെങ്കിൽ അവ ഭൗതികമായി തുടരും. അപ്പൊ ചിലര് എന്റെ സ്വന്തം ഇന്ദ്രിയത്തിന് വേണ്ടിയല്ല, ഞാൻ എന്റെ രാജ്യത്തിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ ഞാൻ എന്റെ കുടുംബത്തിന് വേണ്ടിയാണ്, ഞാൻ എന്റെ പ്രസ്ഥാനത്തിന് വേണ്ടിയാണ് ഞാൻ ഇതെല്ലാം ചെയ്യുന്നത് എന്ന് പറഞ്ഞ് അങ്ങനെ പോകും. അതൊക്കെ ആത്മീയമാണോ? ഇല്ല, അതൊക്കെ ഭൗതികം തന്നെയാണ്. അത് ചെയ്തത് കൊണ്ട് ഒരു പ്രയോജനവും ഇല്ല. വീണ്ടും ബന്ധനസ്ഥനായി ജനന മരണ ചക്രത്തിൽ വരും. നമ്മൾ എത്രയൊക്കെ സാക്രിഫൈസ്, ചിലർ ഒരുപാട് ദാനങ്ങൾ ചെയ്യും, അല്ലെ? അനാഥാലയങ്ങൾക്കും ചില ഹോസ്പിറ്റലിനും ഇങ്ങനെയൊക്കെ ചെയ്യും. അത് ജനന മരണ ചക്രത്തിൽ നിന്ന് രക്ഷ നൽകുമോ അങ്ങനെയൊക്കെ നമ്മൾ ദാനം ചെയ്യുമ്പോ? ഇല്ല ഇല്ല ഇല്ല.
അവിടെയും നമ്മൾക്ക് കുറെ പുണ്യം കിട്ടുമായിരിക്കും. പക്ഷെ പുണ്യം കിട്ടിയെന്ന് പറഞ്ഞാലും എന്താ, നമ്മൾ ഉയർന്ന ലോകത്ത് പോവും, വീണ്ടും ആ പുണ്യം ക്ഷയിക്കുമ്പോൾ തിരിച്ചു വരേണ്ടി വരും. അല്ലെങ്കിൽ നമ്മൾ ആ ചെയ്ത നല്ല കാര്യം അനുസരിച്ച് നല്ല കർമ്മങ്ങൾ നമുക്ക് കിട്ടും, വീണ്ടും ജനിക്കും. ജനന മരണ ചക്രത്തിൽ നിന്ന് നമുക്ക് ഒരിക്കലും രക്ഷ നേടാൻ സാധിക്കില്ല അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ. അത് ചെയ്യണമെങ്കിൽ കൃഷ്ണാബോധം മാത്രമേ കൊണ്ടേ നമുക്ക് ജനന മരണ ചക്രത്തിൽ നിന്നും രക്ഷ നേടാൻ സാധിക്കും. ഇവിടെ നമുക്ക് കാണാം, പ്രഭുപാദർ വലിയ കാറിൽ യാത്ര ചെയ്യുന്നു. അദ്ദേഹത്തിന് വാച്ച്, വലിയ എന്താ വില കൂടിയ വാച്ചുകളൊക്കെ ആയിരിക്കും ഓരോരുത്തര് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നത്. അപ്പം പ്രഭുപാദർ എങ്ങനെയാണ് അതിനെയൊക്കെ സ്വീകരിക്കുക? പ്രഭുപാദർ എല്ലാം ഒരുപോലെയാണ് കാണുക. അപ്പൊ പ്രഭുപാദർ എന്താ ചെയ്യാന്ന് വെച്ചാൽ, ഇപ്പൊ ആരെങ്കിലും ഒരു ഗിഫ്റ്റ് ആയിട്ട് ഒരു വാച്ച് കൊടുത്താൽ അദ്ദേഹത്തിന്റെ കൈ കിടക്കുന്ന വാച്ച് ഊരിക്കൊടുക്കും. അതാണ് ചെയ്യുന്നത്. അപ്പൊ അദ്ദേഹം ധരിച്ച വാച്ച് എന്ന് പറയുമ്പോൾ അത് ആത്മീയമാണ്, അത് അവർക്ക് തിരിച്ചു കൊടുക്കും. അതേപോലെ ഒരു ഭക്തൻ പ്രഭുപാദർക്ക് റോളക്സിന്റെ, അന്നും നല്ല ബ്രാൻഡ് വാല്യൂ ഉള്ള വാച്ചാണ്, അപ്പം റോളക്സിന്റെ വാച്ച് കൊടുത്തു. അപ്പൊ ഇദ്ദേഹം എന്താണ്, കൈ കിടന്ന സാധാരണ വാച്ച് ഊരിക്കൊടുത്തിട്ട് ആ റോളക്സ് വാച്ച് ഇട്ടു. കുറച്ചു നാൾ കഴിഞ്ഞപ്പോ വേറൊരു ഭക്തൻ സാധാരണ ഒരു വാച്ച് ഇദ്ദേഹത്തിന് ഗിഫ്റ്റ് കൊടുത്തു. അപ്പൊ ഇദ്ദേഹം എന്താ ചെയ്തത്? നമ്മൾ എന്തായിരിക്കും ചെയ്യുക? അയ്യോ, ഇത് റോളക്സ് വാച്ചാണ്, ഇതിന് ഊരി കൊടുക്കത്തില്ല, വേറെ വാച്ച് കൊടുക്കാം. പക്ഷെ പ്രഭാതർ എന്താ ചെയ്ത? ആ റോളക്സ് വാച്ച് ഊരി കൊടുത്തിട്ട് ആ സാധാരണ വാച്ച് അദ്ദേഹം കയ്യിൽ കെട്ടി. അതാണ് പ്രഭാതർ, ഇതൊന്നും ബാധിക്കില്ല. അതാണ് ആത്മീയ ആചാര്യൻ, ആത്മീയ ഉത്തമ അധികാരിയായിട്ടുള്ള വ്യക്തികൾക്ക് ഭൗതിക വസ്തുക്കളൊന്നും ബാധിക്കില്ല. ആ ഭക്തൻ സ്നേഹത്തോടു കൂടി തനിക്ക് തന്ന ഉപഹാരം അദ്ദേഹം സ്വീകരിച്ചു, അത്രേ ഉള്ളൂ. അല്ലാതെ ഇതിന്റെ വില എന്താണോ ഇതൊന്നും അദ്ദേഹം നോക്കുന്നില്ല. ഇപ്പൊ പല ഇന്റർവ്യൂവിനും അദ്ദേഹത്തിന്റെ ചില നല്ല പഞ്ചിങ് ആയിട്ടുള്ള ഓരോ റിപ്ലൈ ഉണ്ട്. ഒരു ഇന്റർവ്യൂവിന് പ്രഭാതരടുത്ത് ഒരു ജേർണലിസ്റ്റ് ചോദിച്ചതാണ്, നിങ്ങളൊരു ഒരു സന്യാസിയല്ലേ, പിന്നെ എന്തിനാണ് ഇത്രയും വലിയ കാറിലൊക്കെ യാത്ര ചെയ്യുന്നത്? അപ്പം പ്രഭാതര് പറയും, ഒരു ഗുരുവിനെ ശിഷ്യന്മാർ നയിക്കേണ്ടത് സ്വർണ രഥത്തിലാണ്. ഈ എന്താ ഈ മെറ്റൽ കൊണ്ടുള്ള വസ്തുക്കൾ കൊണ്ട് പോകുന്നത്, അത് ഞാൻ സഹിച്ച് ഇതിലും കേറുന്നില്ലേ, ഞാൻ അത് വേണ്ടാന്ന് പറഞ്ഞില്ലല്ലോ. അതാണ് പ്രഭുപാദർ പറഞ്ഞത്. അപ്പൊ പ്രഭുപാദരെ ഇതൊന്നും ബാധിക്കുന്നില്ല. അദ്ദേഹത്തിന് വലിയ കാറോ ഇതൊന്നും വേണമെന്ന് ആഗ്രഹിച്ചല്ല, ഇതെല്ലാം വരുന്നു, അത് അദ്ദേഹം ഭഗവത് സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. ഒന്നും സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ഉപയോഗിക്കുന്നില്ല, എല്ലാം ഭക്തിയുത സേവനം ചെയ്യാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ എയറോപ്ലെയിൻ ഉള്ളത് കൊണ്ട് അദ്ദേഹത്തിന് പെട്ടെന്ന് അമേരിക്കയിൽ ചെന്ന് ആ സേവനം ചെയ്യാൻ സാധിച്ചു. അമേരിക്കയിൽ നിന്നല്ല, പല രാജ്യങ്ങളിലും യാത്ര ചെയ്യേണ്ടി വന്നു. അപ്പൊ എയറോപ്ലെയിനും അവിടെ ആത്മീയമാക്കി മാറ്റി. ആ വിമാനത്തിൽ കൂടെ കയറി അദ്ദേഹത്തിന് പല രാജ്യങ്ങളിൽ പോയി പെട്ടെന്ന് പ്രചാരണം ചെയ്യാൻ സാധിച്ചു. 10 വർഷം കൊണ്ടാണ് അദ്ദേഹം ഇത്രയും ലോകമെമ്പാടും കൃഷ്ണാബോധം പ്രചരിപ്പിച്ചത്. അപ്പോ അതാണ്, നമ്മള് എല്ലാ ഭൗതിക വസ്തുവിനെയും ശരിയായി ഉപയോഗിക്കാൻ അറിയാഞ്ഞാൽ എല്ലാം ആത്മീയമായി മാറും. അപ്പം എല്ലാം ഭഗവത് സേവനത്തിന് വേണ്ടി ഉപയോഗിച്ചാൽ അതൊന്നും ഭൗതികമല്ല, ആത്മീയമാണ്. ഇതിൽ നമുക്ക് കാണാം, പ്രഭുപാദർ ഓരോ രാജ്യങ്ങളിലും യാത്ര ചെയ്യുന്നു, ഈ എയറോപ്ലെയിനിൽ കയറി പോകുന്നു. അപ്പൊ ഞാനൊരു സന്യാസിയാണ്, ഞാൻ ഈ ഭൗതികമായിട്ടുള്ള വസ്തു ഇതൊക്കെ ലക്ഷറിയസ് ആണ്, അതുകൊണ്ട് ഞാൻ ഉപയോഗിക്കില്ല എന്ന് പറഞ്ഞ് മാറി നിന്നോ? ഇല്ല, അദ്ദേഹം അതും ആത്മീയമാക്കി മാറ്റി ആത്മീയ കാര്യങ്ങൾ, കൃഷ്ണാബോധം പ്രചരിപ്പിക്കാനാണ് ഉപയോഗിച്ചത്. ഹരേ കൃഷ്ണ. ഇതാണ് നമ്മുടെ ഇന്നത്തെ മന്ത്രം. അപ്പൊ ഇന്നത്തെ മന്ത്രത്തിൽ എന്താ പറഞ്ഞത്? രണ്ടും വേണം, ആത്മീയ ജ്ഞാനവും വിദ്യയും വേണം, അവിദ്യയും വേണം. രണ്ടും ഒരേ സമയത്ത് അറിഞ്ഞാലേ നമുക്ക് ജനന മരണ ചക്രത്തിൽ നിന്നും മുക്തി നേടാൻ സാധിക്കും. അപ്പം അവിദ്യ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ആവശ്യത്തിന് നമുക്ക് അവിദ്യയും ആവശ്യമാണ്. ശരീരം നിലനിർത്തിയാലേ നമുക്ക് ഭക്തി സാധന ചെയ്യാൻ സാധിക്കും. അപ്പൊ നമ്മൾ ഏത് ഭൗതിക വസ്തുവിനെയും ആത്മീയമാക്കി മാറ്റിയാൽ നമ്മളെ ഈ ബന്ധനസ്ഥനാവുകയില്ല. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ചോദ്യം നോക്കാം. ഹിരണ്യകശിപു എന്ന പേരിന്റെ അർത്ഥം ഇതറിയോ? ഞാൻ ക്ലാസ്സിൽ ഇന്ന് പറഞ്ഞില്ല. ഹിരണ്യ എന്ന് പറഞ്ഞാൽ എന്താ? കട്ടിലുണ്ടാക്കി. സ്വർണം. സ്വർണ്ണമെത്ത. സ്വർണം. മറ്റേത് മൃദുവായ കിടക്ക. ഇതിന്റെ യഥാർത്ഥ അർത്ഥം എന്ന് പറഞ്ഞാൽ സ്വർണത്തിലും പണത്തിലും സ്ത്രീയിലും താല്പര്യമുള്ളവൻ, അതാണ് ഹിരണ്യകശിപു. ഹിരണ്യകശിപുവിന്റെ കണ്ണ് പണത്തിലും
പിന്നെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി കിടക്ക എന്ന് പറയുമ്പോൾ ഇന്ദ്രിയ സംതൃപ്തി, സ്ത്രീകളുമായിട്ടുള്ള സംതൃപ്തി കിട്ടാൻ വേണ്ടി കിടക്ക ഉപയോഗിക്കുന്നു. അങ്ങനെ പണത്തിലും സ്ത്രീയിലും താല്പര്യമുള്ളവൻ എന്നാണ് ഇതിന്റെ അർത്ഥം. ഹിരണ്യകശിപു. ഈ ഭൗതിക ലോകത്തിന്റെ ദുരിതങ്ങൾ എന്തിനെ അനുസ്മരിപ്പിക്കാൻ നേരിട്ടല്ലാതെ സഹായിക്കുന്നു? നമുക്ക് ഈ ഭൗതിക ലോകത്ത് ദുരിതങ്ങൾ തരുന്ന എന്തിനാണ്? എന്ത് ഓർമ്മിപ്പിക്കാനാണ്? നമുക്ക് എന്തിനാ ദുഃഖങ്ങൾ തരുന്നത്? ഭഗവാനെ അങ്ങനെ ഓർക്കാൻ, ഓർക്കാൻ ഭക്തിയുടെ സേവനം ചെയ്യാൻ. ങ്ങളുമായിട്ടുള്ള നമ്മുടെ ബന്ധം നമ്മളെ ഈ ഭൗതിക ലോകത്തങ്ങ് ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടി ആസ്വദിച്ച് ജീവിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഓരോ കൊട്ട് തരും. എന്തിനാണ്? ഒരിക്കലും നമ്മൾ ഇതുമായിട്ട് പൊരുത്തപ്പെടാൻ പറ്റില്ല. അത് നമ്മുടെ അത് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. എന്താണ് ഓർമ്മപ്പെടുത്തുന്നത്? ഈ നിർജീവ ദ്രവ്യവുമായുള്ള നമ്മുടെ പൊരുത്തക്കേടിനെ ഓർമ്മിപ്പിക്കുകയാണ്. നമുക്ക് ഒരിക്കലും ഈ ഭൗതിക വസ്തുക്കളുമായിട്ട്, നിർജീവമായിട്ടുള്ള ജഡവസ്തുക്കളുമായിട്ട് പൊരുത്തപ്പെടാൻ പറ്റില്ല. നമ്മളെല്ലാം ആത്മാവാണ്. നമ്മളുടെ ലോകം ഇതല്ല. അതാണ് ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്. അപ്പൊ ഇത് ഓർമ്മപ്പെടുത്തുമ്പോൾ ബുദ്ധിയുള്ളവൻ എന്ത് ചെയ്യും? ആത്മീയ ജ്ഞാനം കൈവരിക്കാനായിട്ട് പോകും. അങ്ങനെ ഭഗവാനെ മനസ്സിലാക്കും. അപ്പോ എന്താണ് ഇതിന്റെ ഉത്തരം? നിർജീവ ദ്രവ്യവുമായുള്ള നമ്മുടെ പൊരുത്തക്കേടിനെ പരോക്ഷമായി ഓർമ്മിപ്പിക്കുന്നു. നിർജീവ ദ്രവ്യവുമായുള്ള നമ്മുടെ പൊരുത്തക്കേടിനെ പരോക്ഷമായി ഓർമ്മിപ്പിക്കുന്നു. ജഡപദാർത്ഥങ്ങളുമായുള്ള നമ്മൾ എന്ന് പറഞ്ഞാൽ ആത്മാവ്, പൊരുത്തമില്ലായ്മ അനുസ്മരിപ്പിക്കാൻ നേരിട്ടല്ലാതെ നമ്മളെ ഈ ദുരിതങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. ഭൗതിക ലോകത്തിലെ ഈ ദുരിതങ്ങൾ ജഡപദാർത്ഥങ്ങളുമായുള്ള നമ്മുടെ പൊരുത്തമില്ലായ്മ അനുസ്മരിപ്പിക്കാൻ നേരിട്ടല്ലാതെ സഹായിക്കുന്നു. അപ്പൊ ബുദ്ധിയുള്ളവർ എന്ത് ചെയ്യും? ഇത് ശ്രദ്ധിക്കുകയും അതീന്ദ്രിയ ജ്ഞാനം സംസ്കരിക്കാൻ വ്യാപൃതരാവുകയും ചെയ്യും. ഹരേ കൃഷ്ണ. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ മന്ത്രം. അപ്പൊ 9, 10, 11 വിദ്യ, അവിദ്യയെ കുറിച്ചാണ് പറഞ്ഞത്. 9ാമത്തെ മന്ത്രത്തിൽ വിദ്യയും അവിദ്യയും രണ്ടും നമ്മുടെ ബന്ധനസ്ഥനാക്കും. ജനന ചക്രത്തിൽ അല്ലെങ്കിൽ അന്ധകാരത്തിൽ പതിപ്പിക്കും. എന്താണ് അവിടെ പറയുന്ന വിദ്യ? അത് കൺഫ്യൂഷൻ വരല്ല. അവിടെ രണ്ടും നമ്മളെ കുഴിയിൽ ചാടിക്കുന്ന കാര്യങ്ങളാണ്. വിദ്യ എന്ന് പറയുന്നത് തെറ്റായിട്ടുള്ള ആത്മീയ ജ്ഞാനവും, അവിദ്യ എന്ന് പറയുന്നത് ഭൗതികമായിട്ടുള്ള കൂടുതൽ ഒരുപാട് ഭൗതിക വിദ്യാഭ്യാസം നേടുക. പിന്നെ 2ാമത്തെ മന്ത്രത്തിൽ, 10ാമത്തെ മന്ത്രത്തിൽ പറയുന്ന 9, 10, 10ാമത്തെ മന്ത്രത്തിൽ പറയുന്ന വിദ്യ എന്താണ്? വിദ്യ എന്ന് പറഞ്ഞാൽ യഥാർത്ഥ ജ്ഞാനം, കൃഷ്ണാവബോധത്തെ കുറിച്ചുള്ള ജ്ഞാനം. അവിദ്യ എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി നേടുന്ന ജ്ഞാനം, ഭൗതികമായിട്ടുള്ള ജ്ഞാനമാണ് അവിദ്യ. ഇനി അവിടെ എന്താ പറയുന്ന? 2 പേർക്ക് 2 വ്യത്യസ്ത ഫലമാണെന്നാണ് 10ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞത്. ഇനി അടുത്ത മന്ത്രം, ഇന്ന് നമ്മൾ കണ്ട 11ാമത്തെ മന്ത്രത്തിൽ എന്താണ് പറയുന്നത്? രണ്ടും, വിദ്യയും വേണം അവിദ്യയും വേണം. രണ്ടും സന്തുലിതമായിട്ട് കൊണ്ടുപോയാലേ നമുക്ക് ജനന മരണ ചക്രത്തിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കൂ. അപ്പൊ എന്തിനാണ് നമ്മൾ അവിദ്യ സമ്പാദിക്കേണ്ട ആവശ്യം? കാരണം ശരീരം നിലനിർത്താൻ നമുക്ക് അവിദ്യ വേണം. കൂടാതെ അവിദ്യയും അപകടം മനസ്സിലാക്കുമ്പോഴാണ് വിദ്യ നമുക്ക് ദൃഢനിശ്ചയത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നത്. ശരിയും തെറ്റും വേർതിരിച്ചറിയാനും നമുക്ക് അവിദ്യ ആവശ്യമാണ്. അപ്പൊ ഈ ഭൗതിക ജ്ഞാനം ഇല്ലാതെ ആത്മീയ ജ്ഞാനം മാത്രം എന്ന് പറഞ്ഞു പോകുമ്പോ ഭൗതികമായിട്ടുള്ള എന്തെങ്കിലും കണ്ടാൽ ഇത് ശരിയാണോ, ഇത് ആത്മീയമാണോ എന്ന് തിരിച്ചറിയാൻ പറ്റില്ല. നമുക്ക് എല്ലാത്തിനെയും ആത്മീയമാക്കി മാറ്റാൻ സാധിക്കുമെന്ന് പ്രഭുപാദർ നമുക്ക് പഠിപ്പിച്ചു തന്നു. അപ്പൊ ഭൗതിക വസ്തുക്കൾ അങ്ങനെ ഉപയോഗിച്ചാൽ നമ്മൾ ഒരിക്കലും ബന്ധനസ്ഥനാകില്ല. എന്നാൽ സ്വന്തം ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയാണ് ഭൗതിക വസ്തുക്കൾ ഉപയോഗിച്ചാൽ എന്താ പറ്റുക? നമ്മൾ ബന്ധനസ്ഥരാകും. ഈ സ്വന്തം ഇന്ദ്രിയ തൃപ്തി എന്ന് പറയുമ്പോ ചിലര് ചിന്തിക്കും, ഞാൻ എന്റെ കാര്യത്തിനല്ലല്ലോ, ഞാൻ എന്റെ നാടിനു വേണ്ടിയല്ലേ ചെയ്തത്, സാമൂഹ്യ സേവനത്തിന് വേണ്ടിയല്ലേ ചെയ്തത്. അതും എന്താണ്? അതും ഒരു ഇന്ദ്രിയ തൃപ്തി തന്നെയാണ്. പ്രഭുപാദർ അത് പറയും, അതൊരു എക്സ്റ്റെൻഡഡ് സെൽഫിഷ്നെസ് ആണ് എന്ന് പറയും. അതൊരു എന്ന് വെച്ചാൽ അത് എന്റെ ഇന്ദ്രിയം അല്ലെങ്കിൽ എനിക്കൊരു മനസ്സിനൊരു സൂക്ഷ്മമായിട്ട് ഞാൻ അത് ആസ്വദിക്കുകയാണ്. ഞാൻ ഇത്രയും പേരെ സഹായിച്ചു, ഞാൻ കാരണം ഇത്രയും പേർക്ക് വിദ്യാഭ്യാസം കിട്ടി, ഞാൻ കാരണം ഇത്രയും പേർക്ക് ഇന്ന് അന്നം കിട്ടി,
ഞാൻ ഇന്ന് അന്നദാനം ചെയ്തു. അപ്പൊ അവിടെയും നമ്മൾ സ്വന്തമായിട്ട് ഒരു സംതൃപ്തി ഉള്ളിൽ വരികയാണ്. അതും ഭൗതികമാണ്. അതൊന്നും നമ്മളെ മാധവ സേവ ആ മാധവ സേവയാണ് മാനവ സേവ, അല്ലാതെ മാനവ സേവയല്ല മാധവ സേവ. അതും പ്രഭുപാദൻ നമുക്ക് പഠിപ്പിച്ചു തന്നു അല്ലെ. മാധവൻ സംതൃപ്തനായാലേ എല്ലാ ജനങ്ങളും, ഭഗവാൻ തൃപ്തനായാലേ എല്ലാവരും തൃപ്തരാവുകയുള്ളൂ. അപ്പൊ അത് നമ്മള് കൃഷ്ണാവബോധത്തിൽ വന്നതിന് ശേഷമാണ് മനസ്സിലാക്കിയത്. അതിനു മുമ്പ് ആൾക്കാർ അത് തെറ്റായിട്ട് വ്യാഖ്യാനിക്കും. കുറെ ആൾക്കാരെ സഹായിച്ചാ മതി, അപ്പം കൃഷ്ണന് സന്തോഷമാകും. പക്ഷെ അവരെ എങ്ങനെയാണ് സഹായിക്കേണ്ടത്? വീണ്ടും വീണ്ടും ജനിക്കാനാണോ സഹായിക്കേണ്ടത്? നമ്മൾ ഒരു നേരം ആഹാരം കൊടുത്തു എന്ന് പറഞ്ഞാൽ അവന് വീണ്ടും വിശക്കും. അത് അതീന്ദ്രിയമായിട്ട് അല്ലെങ്കിൽ എന്നെന്നും അവനെ ഈ ജനന മരണ ചക്രത്തിൽ നിന്നും സഹായിക്കില്ല. അവന് വീണ്ടും വിശപ്പ് വരും. നമ്മളൊരു വസ്ത്രം കൊടുത്താലും ആ വസ്ത്രം കുറെ കഴിയുമ്പോൾ കീറിപ്പോകും. അപ്പൊ നമുക്ക് പെർമനന്റ് ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ കൊടുത്താലേ ഭഗവാൻ സംതൃപ്തനാകൂ. ഭഗവാൻ എല്ലാരെയും കാത്തിരിക്കുകയാണ്. ഇവിടെ ഉള്ള എല്ലാരെയും എന്റെ അടുത്ത് വരിക. അതല്ലേ ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നു, ആരാണോ എന്റെ ജ്ഞാനം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നവൻ അവനാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ എന്ന് പറയുന്നുണ്ട് 18ാമത്തെ അധ്യായത്തില്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടേ? ഈ മാസം ബുക്ക് മാരത്തോൺ ആണ്. അപ്പൊ മാക്സിമം നമ്മൾ ഒരു കൂടുതൽ കൂടുതൽ ഭഗവത്ഗീത മറ്റുള്ളവർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക. നമുക്ക് പൈസ കൊടുത്ത് വാങ്ങിക്കാം. നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുക മാത്രമല്ല, നമ്മളത് അപ്പോഴേ അതിനൊരു വാല്യൂ വരുന്നുള്ളൂ. ചിലര് ഫ്രീ ആയിട്ട് കിട്ടിയതല്ലേ എന്ന് പറഞ്ഞ് തുറന്നു പോലും നോക്കില്ല, ഒരു ഷെൽഫിൽ മൂലയിൽ കൊണ്ടുവയ്ക്കും. പക്ഷെ സാരമില്ല, പ്രഭുപാദരുടെ ബുക്കല്ലേ. പ്രഭുപാദരുടെ ബുക്ക് എന്ന് പറഞ്ഞാൽ അതൊരു ബോംബ് പോലെയാണ്. അത് എപ്പോഴാണ് പൊട്ടുന്നതെന്ന് പറയാൻ പറ്റില്ല. ഒരുപാട് പേർക്ക് അനുഭവം ഉണ്ട്. ചിലർക്കൊക്കെ 10-15 വർഷമായിട്ട് ഈ ബുക്ക് ഇവിടെ ഇരിപ്പുണ്ട്. ഇപ്പോഴാണ് ഇങ്ങനെ ഒരു ബുക്കിനെ കുറിച്ച് കണ്ട് ആ ഒരു പാത പിന്തുടരുന്നത്. അപ്പൊ എന്നായാലും അത് ആ ഒരു കുടുംബത്തിൽ ആർക്കെങ്കിലും, ആ വീട്ടിലുള്ള ചിലപ്പം അവരെ മക്കളായിരിക്കാം അല്ലെങ്കിൽ കൊച്ചുമക്കളായിരിക്കാം, ആരെങ്കിലും അത് സഹായിക്കും. അതാണ്, അത്രയും ശക്തിയാണ് പ്രഭുപാദരുടെ ഭഗവത്ഗീതയ്ക്ക്. അപ്പൊ എല്ലാരും കൂടുതൽ ഭഗവത്ഗീത ദാനം ചെയ്യുക. നമുക്ക് കുറെ വാങ്ങിച്ചിട്ട് നമുക്ക് തന്നെ നമ്മളെ ബന്ധുക്കൾക്കും, കുറെ ബന്ധുക്കൾക്കൊക്കെ കൊടുത്തു കാണും. അപ്പൊ അവരുടെ അടുത്ത് പറയാ, അവർക്കറിയാവുന്നവർക്ക് കൊടുക്കുക, സുഹൃത്തുക്കൾക്ക് കൊടുക്കുക. അങ്ങനെ കൂടുതൽ ബുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക. അങ്ങനെ ഭഗവാനെ ഏറ്റവും പ്രിയപ്പെട്ടതാണ് ഭഗവാന്റെ ആ ജ്ഞാനം മറ്റുള്ളവർക്ക് കൊടുക്കുക എന്നുള്ളത്. അപ്പൊ ബുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതും അങ്ങനെ ഒരു സേവയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ